ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്യുതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. ശീല പ്രഭുപാദ് की जय. ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 18-ാം അധ്യായം അവസാനിപ്പിക്കാൻ പോവാണ് അല്ലെ. കുറെ പഠിച്ചു കഴിഞ്ഞു. 50 ശ്ലോകങ്ങളല്ലേ എന്നല്ല നമ്മള് നോക്കിയത്. അതെ. ജ്ഞാനയോഗത്തിലേക്കുള്ള പവിത്രീകരണം എങ്ങനെ സാധിക്കാം എന്നുള്ളത് നമ്മൾ കണ്ടു അല്ലെ. ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായിട്ടുള്ള ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. ഇപ്പൊ ഉയർന്ന തലത്തിലുള്ള ജ്ഞാനമാണ് ഇവിടെ പറഞ്ഞു തരാൻ പോകുന്നത്. കർമ്മയോഗത്തിലേക്കുള്ള ആ പവിത്രീകരണം ഫലാസക്തിയിലൂടെ അല്ലെങ്കിൽ ഫലകാംക്ഷയില്ല അതെ അല്ലെ, ഞാൻ ചെയ്യുന്നു എന്ന ഭാവനയോടെ അല്ലാതെ അങ്ങനെ ആ ഭാവന പരിശുദ്ധമാവുമ്പോഴാണ് ആത്മാവിനെ അറിയാൻ സാധിക്കുക എന്നാ പറയാ. ഞാൻ ബ്രഹ്മമാണ് എന്ന് ജ്ഞാനയോഗി തിരിച്ചറിയും അല്ലെ. ഇപ്പൊ ഭക്തിയോഗി അറിയും ഞാൻ ഭഗവത് അംശമാണ് എന്നറിയും. അങ്ങനെ ഭഗവത് സേവനമാണ് എൻ്റെ കർത്തവ്യം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഡിവോഷണൽ സർവീസ് അല്ലെ, പരമസത്യത്തെ അറിയാൻ എന്തേ വേണ്ടു? ഭക്തിയുത സേവനം അല്ലെ, ഭഗവത് സേവനം ചെയ്യാം. അപ്പോഴാണ് ഭഗവാനെ കുറിച്ച് കൂടുതൽ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. അതാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. പോകാം നമുക്ക് അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. ജ്ഞാനയോഗി എന്ന് പറഞ്ഞാല് ഈ അവ്യക്തിഗതവാദികള് ജ്ഞാനയോഗി എന്ന് പറയും. അവര് ധാരാളം ജ്ഞാനമൊക്കെ സമ്പാദിക്കും പക്ഷെ അവർക്ക് ഒരു വിഗ്രഹാരാധന, സഗുണ ഉപാസന അതൊന്നും അവർക്ക് അത്ര ശീലമല്ല. അപ്പൊ അവര് മോശക്കാരല്ല. അവര് എല്ലാത്തിനെയും, ഈ പ്രപഞ്ച വസ്തുക്കളിലെ എല്ലാത്തിനെയും അവര് ഈശ്വരീയമായിട്ട് അവർക്ക് കാണാനുള്ള കഴിവുണ്ട്, അവർക്ക് സാധിക്കും. പക്ഷെ നമ്മളെപ്പോലുള്ള സാമാന്യ ജനങ്ങൾക്കോ ഒരു വിഗ്രഹം വേണം അല്ലെ, ഒരു പിക്ചർ വേണം. അപ്പോഴാണ് നമ്മൾ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നത്. അവർക്ക് അങ്ങനെ വേണ്ട. പക്ഷെ അവര് ആ ബ്രഹ്മജ്യോതിയിൽ ലയിക്കും. അവിടെ ചെന്നാൽ അവർക്ക് ഫുൾ സ്റ്റോപ്പായി. ഭക്തി യോഗ പ്രാക്ടീസ് ചെയ്യണവർ അങ്ങനെയല്ല. അവര് വീണ്ടും പിന്നെയും സ്ട്രഗിൾ ചെയ്ത് അവര് മുന്നോട്ട് പോകും. അവർക്ക് പിന്നെയും എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അവർക്ക് പിന്നെ ഭഗവത് ധാമം വരെ എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഭക്തി യോഗത്തിലുള്ളവര് പിന്നെയും മുന്നോട്ട് പോകും. എന്നാൽ ഈ ജ്ഞാനയോഗികളായിട്ടുള്ള അവരുണ്ടല്ലോ, അവര്
ബ്രഹ്മജ്യോതി അവർക്ക് എത്തുന്നുള്ളൂ. ആ ബ്രഹ്മജ്യോതിയിൽ ലയിക്കാനാണ് അവര് താല്പര്യം. 47, 48, 49, 50 നമ്മൾ കണ്ടു അല്ലെ. 51 മുതൽ 53 വരെ ശ്ലോകങ്ങൾ ഒന്നിച്ചാണ്. ജ്ഞാനയോഗി ആ ടോപ്പ് ലെവലിൽ എത്താൻ എന്താണ് ചെയ്യുക? അതാ ഇവിടെ ഭഗവാൻ പറയുന്നത്. ബുദ്ധ്യാ വിശുദ്ധയായുക്തോ ധൃത്യാത്മാനം നിയമ്യ ച ശബ്ദാദീൻ വിഷയം ത്യക്ത്വാ രാഗദ്വേഷോ വിദസ്യ ച വിവിക്തസേവി ലഘ്വാശി യഥവാക്കായ മാനസ ധ്യാനയോഗപരോ നിത്യം വൈരാഗ്യം സമുപാശ്രിത അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം പരിഗ്രഹം വിമുച്യ നിർമ്മമശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പത്തെ. പറയാണ്, തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ചും ഭോഗവിഷയങ്ങളെ ത്യജിച്ചും രാഗദ്വേഷങ്ങൾ തീണ്ടാതെയും വിജനസ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം വാക്ക് മനസ്സ് ഇവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായും മിഥ്യാഹങ്കാരം ബലത്തെക്കുറിച്ചുള്ള മതം മിഥ്യാഭിമാനം കാമം ക്രോധം ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അധീശത്വ ബോധമില്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. അപ്പൊ ബുദ്ധിയാല് ശുദ്ധീകരിക്കപ്പെടുക അല്ലെ, എപ്പോഴും ഭഗവാനെ തന്നെയാണ് അല്ലെ, ബ്രഹ്മഭാവന മാത്രമാണ് അങ്ങനെയുള്ളവർക്ക് ഉണ്ടാവുക. അങ്ങനെ അവര് പ്യുവർ ആവും. അങ്ങനെ സ്ഥിരനിശ്ചയനായിട്ട് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയൊക്കെ നല്ലതുപോലെ കൺട്രോൾ ചെയ്യാൻ അവർക്ക് സാധിക്കും. ഇങ്ങനെ ഭോഗവിഷയങ്ങളെ എല്ലാം അവർ ത്യജിക്കും. രാഗമില്ല, ദ്വേഷമില്ല അല്ലെ, ഒറ്റയ്ക്ക് താമസിക്കാൻ ഇഷ്ടം. അങ്ങനെ ആഹാരം ലഘുവാശി എന്ന് പറഞ്ഞാൽ ഈറ്റ് ലെസ്, കുറച്ച് മാത്രം ആഹാരം കഴിക്കുക അല്ലെ, ജീവൻ നിലനിൽക്കാൻ മാത്രം ആഹാരം നന്നേ ചുരുക്കി മനസ്സ് വാക്ക് ഇവയെ ശരീരം BMW ഇവിടെയുണ്ട്, ശരീരം മനസ്സ് വാക്ക് ഇവയൊക്കെ കീഴടക്കി അല്ലെ, മൗനി, അത്യാവശ്യത്തിന് മാത്രം സംസാരമുള്ളൂ. അങ്ങനെ ധ്യാന യോഗം അനുഷ്ഠിക്കുകയാണ്, ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോള് പൂർണ്ണമായി വിരക്തനാവും അല്ലെ. മിഥ്യാഹങ്കാരം, അതുപോലെ ഞാൻ കേമൻ എന്നുള്ള ആ ബലത്തെക്കുറിച്ചുള്ള അഹങ്കാരം മതം ഉണ്ടാവില്ല. മിഥ്യാഭിമാനമില്ല, കാമം ക്രോധം ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം ഒന്നുമില്ല. അങ്ങനെ തെറ്റായ അധീശത്വ ബോധവുമില്ല അല്ലെ, ഞാനാണ് എല്ലാത്തിൻ്റെയും അധികാരി, അങ്ങനെ ബോധമില്ല. എന്നിട്ടോ പ്രശാന്ത അവസ്ഥയെ കൈവരിക്കും. എന്നിട്ടോ ആത്മസാക്ഷാത്കാരം നേടിയെടുക്കും. അങ്ങനെയാണ്. അപ്പൊ അഡ്വാൻസ്മെന്റിന്റെ മറ്റൊരു തലത്തിലേക്ക് പോവാണ്. ബുദ്ധി കൊണ്ട് വിശുദ്ധനായിട്ട് മനോനിയന്ത്രണം, ഭോഗാസക്തി ഇതൊക്കെ കൂടാതെ ധ്യാന നിമഗ്നനായിട്ട് ഇരുന്നു കൊണ്ട് ശാന്തനായിട്ട് അവിടെ ആ ഭഗവാന്റെ ആ സാക്ഷാത്കാരം സമാധി അവസ്ഥയിലേക്ക് വരികയാണ്. അതാ ഇവിടെ പറയണത്. ഹരേ കൃഷ്ണ. അപ്പോ ഭക്തി യോഗയ്ക്കായിട്ട് സാത്വികത ആദ്യം തന്നെ വേണം അല്ലെ. പിന്നെ എന്ത് വേണം? ഭഗവത് സേവനം, ഡെവോഷണൽ സർവീസ് എന്തായാലും വേണം. അപ്പൊ ബുദ്ധി കൊണ്ട് വിശുദ്ധനാവുക, ഈ ഭൗതിക തലത്തിൽ നിന്ന് ആത്മീയ തലത്തിലേക്ക് ഉയരുകയാണ്. അപ്പോ അല്ലെ, സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലേക്ക് എത്തുകയാണ്. ഇങ്ങനെ ആസക്തി ദ്വേഷം ഒന്നും ഉണ്ടാവില്ല. മിതമായിട്ട് ആഹാരം കഴിക്കുക, വിജന സ്ഥലത്ത് താമസം ഉണ്ടാവുക. ആത്മീയ തലത്തിലെത്തിയ ആള് ശരീരം നിലനിർത്താനും അതുപോലെ ഭഗവത് സേവനത്തിനും വേണ്ടി മാത്രം ആ ശരീരത്തെ നിലനിർത്തുകയാണ്. അത്രയ്ക്ക് കുറവ് ആഹാരമേ സ്വീകരിക്കുള്ളൂ. പിന്നെ ഭഗവാനാൽ നൽകപ്പെട്ടതെല്ലാം അതിനെല്ലാം നന്ദി ഉണ്ടാവും. ഭഗവത് കൃപ സ്വീകരിച്ചു കൊണ്ടിരിക്കുക അല്ലെ ഭഗവാൻ. ഇപ്പോ ഈ ബോഡിലി പ്ലാറ്റ്ഫോം അല്ലാത്തതിനാല്, ഈ ശാരീരിക ബോധത്തിലല്ലാത്തതിനാല് തന്നെ ഇന്ദ്രിയാസക്തി ഒട്ടുമേ ഉണ്ടാവില്ല. മെറ്റീരിയൽ പ്ലാറ്റ്ഫോം ഈസ് ടെമ്പററി അല്ലെ. ഇത് നമ്മുടെ ഈ ഭൗതികത എന്ന് പറയുന്നത് ടെമ്പററി ആണ്. ഇപ്പൊ സ്പിരിച്വൽ പ്രാക്ടീസില് മെച്യൂർ ആയിട്ട് വരും അയാള് അല്ലെ, അതിൽ പരിപൂർണത നേടും. ആ ആത്മീയ പരിശീലനത്തില് മെച്യൂരിറ്റി വന്നു കഴിയുമ്പോഴേ ഭഗവാൻ എന്ന സാക്ഷാത്കാരത്തിലേക്ക് എത്തുകയാണ് ചെയ്യണത്. എല്ലാം മമേവാംശോ ജീവലോകെ ജീവഭൂത സനാതന എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. എവ്രി വൺ ഈസ് പാർട്ട് ആൻഡ് പാർസൽ ഓഫ് മീ
എന്നാണ് ഭഗവാൻ പറഞ്ഞേക്കണത്. എല്ലാം എന്റെ ഭാഗമാണ്, എന്റെ അംശമാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പോ സാഹസികമാണ് ഒരു ഭക്തന്റെ യാത്ര. ബ്രഹ്മമുഹൂർത്തം മുതല് അല്ലെ ഭഗവത് സേവനം. എത്ര മനോഹര ദിവസം അല്ലെ. ഈ വിധം ഭക്തി യോഗി എന്ന് അഭിമാനിക്കണ ആ ഭക്തി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണ ആ ഒരു ഭക്തൻ ഉണ്ടല്ലോ, ആ ഭക്തൻ വീണ്ടും ഇതിനേക്കാൾ ഉപരിയായിട്ടുള്ള തലത്തിലേക്കാണ് പോകുന്നത്. ഈ ജ്ഞാനയോഗിയേക്കാളും ഉയർന്ന തലം കൈവരിക്കുന്ന ആളാണ് ഒരു ഭക്തി യോഗം പ്രാക്ടീസ് ചെയ്യുന്ന ആള് എന്ന് ഭഗവാൻ പറയാണ്. അഡ്വാൻസ് ലെവൽ ഓഫ് ജ്ഞാനയോഗി, അതാ ഇപ്പൊ പറഞ്ഞത് അല്ലെ. ഈ ജ്ഞാനയോഗിയുടെ ഒരു അഡ്വാൻസ് ലെവലാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഇനി ബ്രഹ്മഭൂത സ്ഥിതി പറയാണ്. അപ്പൊ നമുക്ക് നോക്കാം. സായുജ്യം അല്ല അല്ലെ, നമ്മുടെ സായുജ്യം എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്യോതിസിൽ ലയിക്കണ മുക്തിയാണ്. അത് നമ്മുടെ വ്യക്തിത്വം നഷ്ടപ്പെടുകയാണ് ചെയ്യണത്. പിന്നെ എങ്ങനെയല്ലേ ഈ ഭക്തിയുത സേവനം സാധിക്കുക? നമ്മൾ അങ്ങനെ ലയിച്ചു പോയി എന്ന് വെച്ചാല് നമ്മള് ആ ദാസനായി തന്നെ ഇരിക്കണം അല്ലെ. എന്നാലാണ് ശ്രേഷ്ഠമായ ആത്മീയ സ്ഥലത്തിൽ സ്ഥിതനാവാൻ നമുക്ക് സാധിക്കുള്ളൂ. അപ്പോ 54-ാമത്തെ ശ്ലോകത്തില് ബ്രഹ്മഭൂതാവസ്ഥ പറയുന്നുണ്ട്. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അപ്പൊ ബ്രഹ്മഭൂത അവസ്ഥ എന്ന് വെച്ചാൽ എല്ലാം ബ്രഹ്മമായിട്ട് കാണുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിൽ എത്തിച്ചേർന്നാല് പരബ്രഹ്മ സാക്ഷാത്കാരമായി. പിന്നെയോ പരമാനന്ദം മാത്രം അല്ലെ. ഈ ഭൗതിക സുഖങ്ങള് എന്ന് പറഞ്ഞാൽ ക്ഷണികങ്ങളാണ് അല്ലെ. പക്ഷേ പരമാനന്ദം, ശാശ്വതമായ ആനന്ദം. അയാൾക്ക് പിന്നെ ദുഃഖമില്ല, ആഗ്രഹമില്ല. സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു എന്ന്. പിന്നെ ആ ബ്രഹ്മഭൂതാവസ്ഥ പ്രാപിച്ച ആൾക്കോ യാതൊരു തരത്തിലുള്ള ദുഃഖങ്ങളില്ല, ആഗ്രഹങ്ങളില്ല. എല്ലാത്തിലും സമഭാവനയോടെയാണ് അയാൾ നിലകൊള്ളുക. അങ്ങനെ വിശുദ്ധ ഭക്തിയോടെ ഭഗവത് സേവനത്തിൽ മുഴുകും എന്നാണ്. അപ്പൊ ധാരാളം ഈ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി പരമാനന്ദം അനുഭവിക്കുന്നു എന്നാ പറയണത്. ജ്ഞാനയോഗി എങ്ങനെ ഒരു ഭക്തി യോഗിയാവുന്നു എന്ന മാറ്റാണ് സുന്ദരമായ ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഭഗവാനെ അറിയും ആ ഭക്തി യോഗി. ഭഗവത് അംശമായ ആത്മാവിനെ അറിയാം തുടങ്ങും. ഭക്തന്റെ ജീവിതത്തില് ബ്രഹ്മഭൂതാവസ്ഥയ്ക്ക് ശേഷവും ധാരാളം പുരോഗതി ഉണ്ടാവും ഒരു ഭക്തന്. സാഹസിക ജീവിതമാണ്, പരിധിയില്ലാത്ത സമുദ്രം പോലെ ആ ഭക്തിയുത സേവനം. എന്നാല് ബ്രഹ്മഭൂതാവസ്ഥ തന്നെയാണ്, സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ ഈ ഭക്തിയുത സേവനമെല്ലാം ചെയ്യുന്നത് എന്ന് മാത്രം. അപ്പോ മനസ്സ്, ഇന്ദ്രിയം എല്ലാം ആനന്ദം അനുഭവിക്കുന്ന ഒരു സ്റ്റേജാണത്. പൂർണ്ണ ഭക്തി ഭാവനയിലെത്തും അപ്പോഴ്. ഹരേ കൃഷ്ണ. അങ്ങനെ ഈ ഭക്തിയുത സേവനത്തിൽ എത്തിയ ഒരാള് അയാള് അനുഗ്രഹീതനാണല്ലേ, ബ്ലിസ്ഫുൾ ആണ്. മുഴുവൻ ദിവസവും ആനന്ദത്തിലാണ് ഉണ്ടാവുക. ഭൗതിക തലത്തിലെ കർമ്മത്തിന് ദുഃഖമാണ് ഫലം ഉണ്ടാവുക. അനുഗ്രഹ വർഷം ചൊരിയുന്നത് ആത്മീയ തലത്തിൽ എത്തുമ്പോൾ മാത്രമാണ്. ഈ ഡിവോഷണൽ സർവീസ് ചെയ്യുന്നവർക്കറിയാം, ഒട്ടും അവര് ക്ഷീണിക്കില്ല. എത്ര തന്നെ ഭഗവത് സേവനത്തില് വ്യാപൃതരായാലും ക്ഷീണം അനുഭവിക്കില്ല. കൂടുതൽ എനർജി ഉണ്ടാവുകയാണ് അങ്ങനെയുള്ളവർക്ക് ചെയ്യാം. പൂർണ്ണമത പൂർണ്ണമിതം നമ്മള് ഈശോപനിഷത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോ ഭക്തൻ ഈ പൂർണ്ണത്തോട് അടുക്കുമ്പോൾ സ്വയം പരിപൂർണനായി അനുഭവപ്പെടുകയാണ് ചെയ്യുക. പൂർണ്ണ സംതൃപ്തിയാണ് അപ്പൊ ഉണ്ടാവുക. മറ്റൊരു ആഗ്രഹവുമില്ല. പ്രസാദം നിറച്ച താലി നമ്മുടെ മുമ്പിൽ വെക്കുക, നമുക്ക് വയറ് നിറഞ്ഞതാണ് എന്ന് വെക്കുക. അപ്പോ ഈ എന്താ പറയാ, ഒരു നിറയെ പ്രസാദമായിട്ട് ഒരു താലി, ഒരു പാത്രം നമ്മുടെ മുമ്പിൽ വെച്ചു. അപ്പൊ അതില് നമ്മളുടെ ആണെങ്കിലോ വയറ് ഫുള്ളാണ്. അപ്പൊ അതിൽ നിന്നൊരു ലഡു നിലത്ത് വീണ് പൊട്ടിയാലും നമ്മൾക്ക് സങ്കടം ഉണ്ടാവില്ല. അതുപോലെ പരമാനന്ദത്തിൽ ഇരിക്കണ നമ്മൾക്ക് പിന്നെ ചെറിയ ആനന്ദത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കാറില്ല അല്ലെ. അതുപോലെ ഭക്തിയുത സേവനത്തില് തികഞ്ഞ സംതൃപ്തി ലഭിച്ച ഒരാൾക്ക് പിന്നെ മറ്റൊന്നിലും ആഗ്രഹം ഉണ്ടാവില്ല. കൂടുതൽ കൂടുതൽ സേവനം ചെയ്യും ഭഗവാനായിക്കൊണ്ട്.
ശുദ്ധഭക്തൻ എങ്ങനെ എപ്പോഴും ഭഗവത് സ്മരണ എങ്ങനെ ഭഗവാനെ സന്തോഷിപ്പിക്കാം എന്ന ചിന്ത മാത്രാണ് ആ ഭക്തന് പിന്നെ ഉണ്ടാവുള്ളൂ അല്ലെ. ബ്രഹ്മഭൂതാവസ്ഥയിൽ നിൽക്കുന്ന ഒരു ഭക്തന്റെ കാര്യമാണ് ഈ ശ്ലോകത്തിലെ സുന്ദരമായിട്ടുള്ള ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. ഇപ്പൊ പരിശുദ്ധ ഭക്തൻ എവിടെ പോയാലും എല്ലാവരിലും കൃഷ്ണഭക്തി ചൊരിയും. അലൗകിക തലത്തിലെത്തിയ ആ ഭക്തന് വേർതിരിവുകളില്ല. കാരുണ്യം എല്ലാവർക്കും ഒരുപോലെ നൽകും. സമസർവേഷു ഭൂതേഷു അല്ലെ. അങ്ങനെ ആ ഭാവനയാണ് ഉണ്ടാവുക. അപ്പോ ഇന്ദ്രിയങ്ങളൊക്കെ പാമ്പിന്റെ തകർന്ന വിഷപ്പല്ലുകളായിട്ടാണ് അനുഭവപ്പെടുക എന്നാ പറയാ. വിഷപ്പല്ലുകൾ തകർന്ന സർപ്പത്തെ എന്ന പോലെ ആത്മനിയന്ത്രിതങ്ങളായ ഇന്ദ്രിയങ്ങളെയും ഭക്തന് ഭയപ്പെടാനില്ല. ആ ഭക്തന്റെ ആ ബ്രഹ്മഭൂതാവസ്ഥ കഴിഞ്ഞിട്ടുള്ള ആ ലെവലുണ്ടല്ലോ, അതിൽ ഇന്ദ്രിയങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ആ ഭക്തനെ. പിന്നെ എന്താ പറയാ, വിഷപ്പല്ല് തകർന്ന സർപ്പത്തെ പോലെയാണ് ഇന്ദ്രിയങ്ങൾ എന്നാ പറയാ. ഭൗതിക വിഷബാധയേറ്റ മനുഷ്യനെ പ്രപഞ്ചം ദുരിതപൂർണമാകുന്നുള്ളൂ അല്ലെ. ഈ പ്രപഞ്ചം ദുരിതപൂർണമാകുന്നത് ആർക്കാ? ഈ ഭൗതികതയില് ആഗ്രഹമുള്ളവർക്ക്. എന്നാൽ ഭക്തന് ലോകം പരവ്യോമത്തെ പോലെയോ വൈകുണ്ഠത്തെ പോലെയോ മഹിമയേറ്റതാണ്. അപ്പൊ ഒരു ഭക്തൻ വസിക്കുന്നിടം വൃന്ദാവനമാണ് അല്ലെ. ഗോലോക വൃന്ദാവനം ഇവിടെ തന്നെ വൈകുണ്ഠമാക്കി മാറ്റാൻ ആ ഭക്തന് സാധിക്കും എന്നുള്ളതാണ്. ഭഗവാന്റെ ഐശ്വര്യത്തെ അറിയുന്നതിന് ഭഗവാൻ നിർദ്ദേശിക്കുന്നത് അനുസരിച്ചാൽ മാത്രം മതി അല്ലെ. അപ്പൊ കുറച്ചുകൂടി ആഴത്തിൽ പറയാണ് ഭക്തൻ ഭഗവാനെ അറിയുന്നത് എങ്ങനെയാണ്. ഇപ്പൊ 55-ാമത്തെ ശ്ലോകത്തില് ഭക്ത്യാ മാമഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വത തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെക്കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഭഗവാൻ പറയാണ്, ഭക്തി സേവനം, ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഭഗവാന്റെ സർവജ്ഞത്വം, സർവശ്രേഷ്ഠതമമായ സ്റ്റാറ്റസ് ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ആ ഭക്തി കൊണ്ട് മാത്രാണ് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണബോധം നേടാൻ പറ്റുക. അങ്ങനെ അയാള് ദൈവ സാമ്രാജ്യത്തില് പ്രവേശിക്കും എന്ന് പറയാണ്. വിശദേ എന്ന പദം എന്നിൽ ഉൾപ്പൂകുന്നു. വ്യക്തി ശൂന്യ ബ്രഹ്മത്തോടുള്ള ഏകീഭാവം എന്ന അദ്വൈത സിദ്ധാന്തത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കരുത്. അതല്ല ശരി. സ്വന്തം വ്യക്തിത്വം പുലർത്തിക്കൊണ്ട് തന്നെ ഭഗവത് സമ്പർക്കത്തിനും സേവനത്തിനും വേണ്ടി ശ്രീകൃഷ്ണ ധാമത്തിൽ പ്രവേശിക്കുക എന്നതാണ് ഇവിടെ നിർദ്ദിഷ്ടമായ അർത്ഥം. വിശദേ എന്നതുകൊണ്ട് ബ്രഹ്മജ്യോതിസിൽ ലയിച്ചു, അവിടെ ഫുൾ സ്റ്റോപ്പായി. അതല്ല, വ്യക്തിത്വം വേണം അല്ലേ. ലയിച്ചു പോയ വ്യക്തിത്വം ഇല്ല. അപ്പൊ ഭഗവത് സമ്പർക്കത്തിനും ഭഗവത് സേവനത്തിനും വേണ്ടിയിട്ട് നമുക്ക് കൃഷ്ണധാമത്തിലെ കൃഷ്ണലോകത്തിൽ പ്രവേശിക്കുക എന്നതാണ് ഇവിടെ പറയുന്നത്. ഉദാഹരണത്തിന് പച്ചക്കിളി പച്ചമരത്തിന്മേൽ കയറുന്നത് അതിനോട് ഏകീഭവിക്കാനല്ല, അതിന്റെ ഫലങ്ങൾ ആസ്വദിക്കാനാണ് അല്ലെ. പച്ചക്കിളി ഇല ഒക്കെ പച്ചയായിട്ടുള്ള ആ മരത്തിൽ കയറുമ്പോ ഫലം ആസ്വദിക്കാൻ തന്നെയാണ് അവിടെ കയറുന്നത്. ഹരേ കൃഷ്ണ. യോഗ കോണിയുടെ സംഗ്രഹം ത്രിഗുണങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നു. സകാമയിൽ നിന്ന് നിഷ്കാമ കർമ്മയോഗത്തിലേക്ക്, നിഷ്കാമയിൽ നിന്ന് മോക്ഷം, പിന്നെ ഭക്തി സേവനം. ശുദ്ധമായ ഭക്തി സേവനത്തിൽ പ്രവർത്തിക്കുന്നു. 56 മുതൽ 60 വരെ ശ്ലോകങ്ങൾ. കൂടുതൽ രഹസ്യമായ അറിവ് പരമാത്മാവിന് കീഴടങ്ങുക. ഏറ്റവും രഹസ്യാത്മകമായ അറിവ് ഭഗവാൻ കൃഷ്ണന്റെ ശുദ്ധഭക്തനാവുക. ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഭഗവാനെ മനസ്സിലാവുള്ളൂ അല്ലെ. ഭക്തിയുത സേവന നിരതനായ ഒരാൾക്ക് ഭഗവാൻ തന്നെ ജ്ഞാനം പ്രകാശിതമാക്കും. മറ്റൊരു മാർഗവുമില്ല എന്നാണ് പറയുന്നത്. ശ്രവണാണ് പ്രധാനം. ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത എല്ലാം ഒരു ശുദ്ധ ഭക്തനിൽ നിന്ന് നമ്മൾ ശ്രവിക്കണം. നമ്മുടെ ഉള്ളിലെ മാലിന്യമൊക്കെ അപ്പോഴും നീങ്ങും. ശ്രീല പ്രഭുപാദിന്റെ ഓഡിയോ ലെക്ചേഴ്സ് അതൊക്കെ നമുക്ക് കേൾക്കാവുന്നതാണ്. ശ്രീല പ്രഭുപാദിന്റെ പ്രഭാഷണങ്ങൾ കേൾക്കുക. കൃഷ്ണഭക്തിയിലെ പടിപടിയായി ഉയരാൻ കഴിയും. അദ്ദേഹത്തിന്റെ ബുക്സ് പഠിക്കുക. അങ്ങനെ ഭഗവത് ഭക്തിയിലൂടെ മാത്രമാണ് ഭഗവാനെ അറിയാൻ പറ്റുള്ളൂ. ഭഗവാൻ, ഭക്തി മൂന്നും വേണം അല്ലെ.
എന്നും അലൗകികതയിൽ നിൽക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോ ട്രിപ്പിൾ PhD ഉണ്ട് എന്നൊക്കെ പറഞ്ഞാലും എത്ര വലിയ മെറ്റീരിയൽ നോളജ് കൊണ്ടും ഭഗവാനെ അറിയാൻ സാധിക്കില്ല. അതിനെന്ത് വേണം? സ്പിരിച്വൽ നോളജ് തന്നെ ഉപകരിക്കുള്ളൂ. അപ്പോ നമ്മളുടെ ഈ പ്യൂരിഫിക്കേഷൻ, വിശുദ്ധനാവണം അല്ലെ, പ്യൂരിഫിക്കേഷന് വേണ്ടി ഭഗവാൻ കർമ്മയോഗതയിൽ നിന്ന് ജ്ഞാനയോഗത്തിലേക്ക്, അതുപോലെ ജ്ഞാനയോഗത്തിൽ നിന്ന് ഭക്തി യോഗത്തിലേക്കും വരേണ്ടതിനെ പറയാണ്. മനോഹരമായിട്ടുള്ള വിഭാഗമാണ് ഇവിടെ. പ്രധാന ശ്ലോകങ്ങള് 18ാം അധ്യായം അവസാനിക്കുകയാണ് അല്ലെ. മുഴുവൻ ഭഗവത്ഗീത അവസാനിക്കുകയാണ് ഇവിടെ ചെയ്യണത്. ഹരേ കൃഷ്ണ. എന്റെ ഭക്തൻ എന്റെ സുരക്ഷയിലാണ് എന്നുള്ള ആ അത്ഭുതകരമായ ശ്ലോകം, അതാണിവിടെ 56ാമത്തെ ശ്ലോകം. സർവകർമാണ്യപി സദാ കുർവാണോ മദ്വ്യപാശ്രയ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതുതരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. ഭഗവാൻ എന്താ പറഞ്ഞു തരണേ? ഭക്തൻ ശാശ്വതവും അവ്യയവുമായ എന്റെ ധാമം പ്രാപിക്കുന്നു. എന്റെ കാരുണ്യത്താൽ. ജ്ഞാനയോഗി ആദ്യം കർമ്മ ഫലേച്ഛ വെടിയ, പിന്നെ കർമ്മത്തെ ത്യജിക്കുക. ജ്ഞാനാർജനം ഉണ്ടാവും. അപ്പോ പിന്നീട് ജ്ഞാനത്തെയും ത്യജിക്കണം. എന്നാലാണ് പരമപദ പ്രാപ്തി. എല്ലാം ത്യജിക്കുന്ന ഒരു അവസ്ഥ അല്ലെ. ഭഗവാന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ഭഗവാന്റെ ആ അത്ഭുതകരമായ അനുഗ്രഹം നമ്മളിലേക്ക് ചൊരിയുന്നത് മനസ്സിലാവുക അല്ലെ. അമേസിങ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് ഈ ശ്ലോകം. ഇപ്പൊ രാവിലെ തന്നെ 16 റൗണ്ട്സ് മാല ജപിക്കുക. ഭഗവാനോട് നമുക്ക് പറയാൻ പറ്റും, നോക്കൂ ഞാൻ അങ്ങയെ എത്ര പ്രധാനമെന്ന് കരുതുന്നുണ്ട് എന്ന് പറയാൻ പറ്റും അല്ലെ. അപ്പോ പ്രളയം വന്നാലും പിന്നെ ആ ഭക്തിക്ക് നാശം ഉണ്ടാവില്ല എന്നാണ് ഭഗവാൻ വീണ്ടും പറയുന്നുണ്ട്. വ്യക്തി എല്ലാ കർമ്മവും ചെയ്തുകൊണ്ടിരുന്നാലും എന്റെ ധാമം പ്രാപിക്കും. ജ്ഞാനയോഗിയെ സംബന്ധിച്ച് ഇത് അത്ഭുതമാണ് അല്ലെ. ജ്ഞാനയോഗിക്ക് അറിഞ്ഞുകൂടാ. ജ്ഞാനയോഗി ആ ജ്യോതിസിൽ ലയിച്ചു കഴിഞ്ഞു അല്ലെ. അപ്പോ ഇത്ര കഠിനാധ്വാനം ചെയ്യുന്നു. എന്നാൽ ഭക്തിയോഗി പെട്ടെന്ന് ധാമസ്ഥനാവുന്നു അല്ലെ. ജ്ഞാനയോഗിക്ക് ആ വ്യക്തിഗത ഭാവമില്ലാതെ, സഗുണോപാസന ഇല്ലാതെ ചെയ്യുമ്പോൾ കുറെ സ്ട്രഗിള് ചെയ്യണം മനസ്സിൽ ആ ഭഗവാന്റെ ആ സാക്ഷാത്കാരം ലഭിക്കാനായിട്ട്. എന്നാൽ ഭക്തിയോഗിക്കോ എന്തേ വേണ്ടു? ഭഗവത് സേവന നിരതനായിക്കൊണ്ട് അല്ലെ പെട്ടെന്ന് തന്നെ പരിപൂർണതയിൽ എത്താൻ പറ്റും. അതാണ് ഗ്ലോറി. ജ്ഞാനയോഗി മാലിന്യമുക്തനാവാൻ തന്നെ സ്ട്രഗിള് ചെയ്യേണ്ടി വരും കുറെ അധികം. എന്നാ ഭക്തിയോഗിക്കോ ഭക്തിയുത സേവനത്തിലൂടെ തന്നെ പ്യൂരിഫിക്കേഷൻ ലഭിക്കുകയാണ് ചെയ്യണത്. ഹരേ കൃഷ്ണ. അപ്പോ എന്നാൽ ഒരു ഭക്തൻ ഈ ഭക്തിയുത സേവനം ഒരു ഭക്തന്റെ മാർഗനിർദ്ദേശപ്രകാരമാണ് ചെയ്യേണ്ടത്. ഒരു ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശാനുസരണം വേണം ചെയ്യാൻ. അദ്ദേഹത്തിന്റെ കീഴില് ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ തന്നെ കൽമഷങ്ങളൊക്കെ അകലും, മാലിന്യങ്ങളൊക്കെ മാറും, പരിശുദ്ധനാവും. അങ്ങനെ സ്പിരിച്വൽ മാസ്റ്റർ ആ ഭക്തനെ ആ ഭക്തിയുത സേവനത്തില് എൻഗേജ് ആക്കിപ്പിക്കും, എപ്പോഴും എൻഗേജ് ആക്കിക്കൊണ്ടിരിക്കും. അതിനുള്ള മാർഗനിർദ്ദേശം നൽകും എന്നുള്ളതാണ്. അങ്ങനെ പെട്ടെന്ന് ഉയർച്ചയുണ്ടാവും. അപ്പോ ഭക്തിയുത സേവനം അതാണ് ആ ഭഗവാന്റെ ആ തൃപാദങ്ങളില് അല്ലെ പാദപങ്കജങ്ങളിലുള്ള ആ ഭക്തി സേവനം. എന്തെല്ലാം തടസ്സം ഉണ്ടായാലും അത് നമ്മൾ ഒഴിവാക്കരുത് എന്ന് പറയാണ്. 56ന്റെ തുടർച്ചയായിട്ട് ഈ ഭക്തിയുത സേവനം ആ സുന്ദര വിഭാഗം അതാ നമ്മൾ ഇവിടെ കാണുന്നത്. മദ്വിഭാശ്രയ എന്നതിന് പരമപുരുഷന്റെ സംരക്ഷണത്തിൽ എന്നർത്ഥം. മദ്വിഭാശ്രയ എന്താർത്ഥം? പരമപുരുഷന്റെ സംരക്ഷണത്തിൽ. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടി വിശുദ്ധ ഭക്തൻ ഭഗവാന്റെയോ അവിടുത്തെ പ്രതിനിധിയായ ആധ്യാത്മിക ഗുരുവിന്റെയോ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നു. 57ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ചേതസാ സർവകർമാണി മയി സന്യസ്യ മത്പര ബുദ്ധിയോഗമുപാശ്രിത്യ മച്ചിത്ത സതതം ഭവ. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തിയുത സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കണം. അപ്പോ ഞാൻ ഒരു അനന്യ ഭക്തനാണോ എന്ന് സംശയമുണ്ട് അർജുനൻ ഇപ്പോഴേ. അതുകൊണ്ടാ അർജുനൻ വീണ്ടും വീണ്ടും ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്.
അപ്പൊ ജീവിത ലക്ഷ്യം പ്രഭു ശ്രീകൃഷ്ണനെ ലഭിക്കുക എന്നുള്ളതാവണം അല്ലേ. അപ്പോ ഒരു സെർവന്റ് ആവുമ്പോ സെർവന്റിന് ഇൻഡിവിജ്വൽ ഇൻഡിപെൻഡൻസ് ഒന്നും ഇല്ല അല്ലെ. അടിമ എന്താ പറയാ, മാസ്റ്ററിന്റെ അനുസരിക്കുക മാസ്റ്ററിനെ. ജീവേര സ്വരൂപ ഹോയ് കൃഷ്ണേര നിത്യദാസ് എന്നാണ് അല്ലെ. അപ്പൊ അർജുനൻ മുക്ത ആത്മാവാണ്. ഈ നിർദ്ദേശങ്ങൾ ആവശ്യമില്ല, നമുക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ്. അല്ലാതെ അർജുനൻ അറിയാം അല്ലെ, ഭഗവത് അംശമാണ്, ഭഗവത് സേവനമാണ് നമ്മുടെ ഡ്യൂട്ടി. അപ്പൊ നമ്മൾ മാസ്റ്റർ ആവാൻ ശ്രമിക്കരുത്. എല്ലാ ദുഃഖങ്ങൾക്കും അപ്പൊ കാരണമാവും. നമ്മൾ ആ മാസ്റ്ററെ അനുസരിക്കുന്ന സെർവന്റ് ആവണം അല്ലെ. അപ്പൊ ഭഗവാൻ എന്താ പറയണേ അത് ഫോളോ ചെയ്യാ അല്ലെ. അതുപോലെ ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് പ്രവർത്തിക്കുക, അതാണ് ഭക്തി എന്നുള്ളത്. അപ്പോ ഭഗവാന് ഫസ്റ്റ് പ്രയോറിറ്റി ഭഗവാന് വേണ്ടി ആയിരിക്കണം അല്ലെ. എന്നാ മാത്രാണ് ഈ സ്പിരിച്വാലിറ്റിയിൽ നമ്മൾ അഡ്വാൻസ് ചെയ്യുള്ളൂ, മുന്നേറാൻ നമുക്ക് സാധിക്കുള്ളൂ. ഇപ്പൊ കൃഷ്ണ കൃപ കൊണ്ട് മാത്രമേ കൃഷ്ണനെ കിട്ടുള്ളൂ. അതിന് കൃഷ്ണ സേവനം വേണം, അവിടുത്തെ നിർദ്ദേശങ്ങൾ അനുസരിക്കണം അല്ലേ. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനം നിരതനാവണം. അപ്പോൾ മാത്രമാണ് ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാനെ ലഭിക്കുകയുള്ളൂ. മദ്വ്യഭാശ്രയായെന്നതിന് പരമപുരുഷന്റെ ഇത് മുമ്പ് പറഞ്ഞതാണോ? സംരക്ഷണത്തിൽ നിന്നാണ് അർത്ഥം. ഭൗതിക കൽമഷം അതന്നെ ഇവിടെ കൊടുത്തിരിക്കണേ. 58 ചിത്തം എന്നിൽ അർപ്പിക്കുന്നവന് എന്റെ പ്രസാദം ലഭിക്കും. അതാണ് 58ാമത്തെ ശ്ലോകം പറയുന്നത്. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദ തരിഷ്യസി അധചേത്വം അഹങ്കാരാൻ ശ്രോഷ്യസി വിനങ്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം. എന്താ 57 പറഞ്ഞില്ല? 57 പറഞ്ഞു ഇല്ല? പറഞ്ഞു. അപ്പൊ ഇതാണ് പറയേണ്ടത്. അപ്പൊ പറയാണ് ഭഗവാന്റെ ആ പ്രസന്നതയ്ക്കായിട്ട് കർമ്മം ചെയ്യണ കാര്യമാണ് ഇവിടെ പറയണത്. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമായിരിക്കും ഫലം. ഇപ്പൊ ഭക്തർക്ക് ഭഗവാൻ എന്താണ് ചെയ്തു കൊടുക്കുന്നത്? ഭക്തന് ഭഗവാൻ ഇന്റിമേറ്റ് ഫ്രണ്ട് ആണ് അല്ലെ. ഇനിയിപ്പോ എന്താ വേണ്ട, എല്ലാ സംരക്ഷണവും ഭഗവാനാണ് പിന്നെ നൽകുക അല്ലേ. ഈ കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യാത്തവരാണെങ്കിൽ അവര് പറയും ഒരു ജീവിതേ ഉള്ളൂ, അത് നന്നായി അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്ന് അല്ലെ. അവർക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ വേറൊരു യോഗ്യതയും വേണ്ട, കൃഷ്ണാവബോധത്തിലായാലും മാത്രം മതി. ഭഗവത്ഗീത പഠിക്കാത്തവനോ ഈ ഭവസാഗരത്തിൽ കൂടുതൽ ആഴത്തിലേക്ക് പോവുകയുള്ളൂ. അപ്പൊ ഭഗവത്ഗീത സന്ദേശം മാത്രം ഉൾക്കൊണ്ട് ജീവിച്ചാൽ നമുക്ക് മുക്തരാവാം എന്നുള്ളതാണ് ഭഗവാൻ ഓരോരോ നിർദ്ദേശങ്ങളിലൂടെയും നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ കർമ്മത്തെ ത്യജിക്കാനാവില്ല, അകർമ്മമായി ചെയ്യാനേ പറ്റുള്ളൂ അല്ലെ. അകർമ്മമായിട്ട് എങ്ങനെയാ ചെയ്യാ? ഭഗവത് ഭക്തി സേവനം അകർമ്മമാണ്. അതുപോലെ ഭഗവാനിൽ മനസ്സർപ്പിച്ചുകൊണ്ട് ഏത് കർമ്മം ചെയ്താലും അത് അകർമ്മമായിരിക്കും. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാത്തവർ ഭൗതികതയുടെ ചുഴിക്കുത്തിൽ സ്വയം നഷ്ടപ്പെട്ടു പോകുന്നു. സംസാര സമുദ്രത്തിൽ ജനന മരണങ്ങളിൽപ്പെട്ട് വലയുന്നു. ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും എന്തെന്ന് ബദ്ധജീവാത്മാവിന് അറിഞ്ഞുകൂടാ. കൃഷ്ണാവബോധം ഉദിച്ചവനാകട്ടെ പ്രവൃത്തി സ്വാതന്ത്ര്യം ലഭിക്കുന്നു. അയാൾ ചെയ്യുന്നത് എന്തും ഹൃദയസ്ഥനായ കൃഷ്ണന്റെ പ്രേരണയനുസരിച്ചും ആധ്യാത്മിക ഗുരുവിന്റെ സ്ഥിരീകരണത്തോടുകൂടിയും ആയിരിക്കും എന്ന് പറയാണ്. അപ്പോ ഭഗവാന്റെ നിർദ്ദേശം ആ സിഗ്നൽ കിട്ടും അല്ലെ. ഒരു ഭക്തനെ ഭഗവാൻ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു തരും എങ്ങനെയാ വേണ്ടേ, ഏത് മാർഗത്തിലൂടെയാ സഞ്ചരിക്കണ്ടേ എന്നൊക്കെ. ഇപ്പോ ജസ്റ്റ് ഫോളോ കൃഷ്ണ അല്ലെ. ഭഗവാന്റെ ആ പ്ലാൻ ഉണ്ടല്ലോ, അതൊക്കെ ചെറുതായിട്ട് നമ്മളൊന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. അപ്പൊ നമ്മള് സ്വയം ശാക്തീകരിക്കപ്പെടും എന്നാ പറയണേ. അപ്പൊ അർജുനന്റെ കർമ്മവാസനയും സ്വഭാവവും അനുസരിച്ചിട്ട് യുദ്ധം ചെയ്യുക തന്നെ വേണം അല്ലേ. അപ്പോ പൂജനീയരായവരെ വധിക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ നിന്നത് അല്ലേ. അപ്പോ
ഭഗവാന്റെ പ്ലാൻ എന്താണോ അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ പല അത്ഭുതങ്ങളും നമുക്ക് സംഭവിക്കും എന്നാ പറയണേ. ഇപ്പൊ ഒരു ഭക്തനറിയാം ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് ഞാൻ പ്രവർത്തിക്കേണ്ടതാണ് എന്ന്, അല്ലേ? അപ്പോ ഭഗവാൻ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എല്ലാം അറിയാം. അപ്പൊ ഭഗവാന്റെ പദ്ധതികള് എല്ലാം ബെസ്റ്റ് ആയിരിക്കും. നമുക്ക് വേണ്ടി ഭഗവാൻ പ്ലാൻ ചെയ്യുന്നതെല്ലാം നല്ലതിനായിരിക്കും. അപ്പൊ ഭഗവാനെ സ്മരിച്ച എല്ലാ കർമ്മവും നമ്മൾ ചെയ്യാം. ഞാൻ എല്ലാവരിലും പരമാത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നു എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാത്രമാണ് സ്വതന്ത്രൻ, ജീവികളെല്ലാം ബദ്ധരാണ് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാനാൽ നിയന്ത്രിതരാണ് ഭക്തരെ. അപ്പോ ഭാഗവതം 7ാമത്തെ സ്കന്ധത്തില് പ്രഹ്ലാദ് മഹാരാജാവിന്റെ കഥ നമുക്ക് അറിയാം, അല്ലേ? അപ്പോ എന്താ പറയാ, കൃഷ്ണഗ്രഹ ഗൃഹീതാത്മാ എന്നാ പറയണത്. ഹീസ് കംപ്ലീറ്റ്ലി കൺട്രോൾഡ് ബൈ കൃഷ്ണ ആണ്. മുഴുവനായിട്ടും ഭഗവാന്റെ ആ നിയന്ത്രണത്തിലും സംരക്ഷണത്തിലുമായിരുന്നു, അല്ലെ? പ്രഹ്ലാദിനെ സ്വന്തം പിതാവായിട്ടുള്ള ഹിരണ്യകശിപു എത്ര തരത്തിൽ വധിക്കാനൊക്കെ ശ്രമിച്ചു, അല്ലെ? ഒട്ടും നടന്നില്ല എന്നുള്ളതാണ് ഭഗവാന്റെ ആ ശക്തി. ദൈവീഹേഷ ഗുണമയി മമമായ ദുരത്യയ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാനിൽ ശരണാഗതി ചെയ്തവർക്ക് മായയെ മറികടക്കാം, അല്ലെ? ഇപ്പൊ നാം എല്ലാവരും ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ആ ഇതിലാണ്, യുണീക്ക് കോമ്പിനേഷനിലാണ്, അല്ലെ? ചിലപ്പോ എന്താണ് സത്വഗുണം കൂടിയിരിക്കും, ചിലപ്പോ തമോ ഗുണം കൂടിയിരിക്കും, അല്ലെ? ആ കോമ്പിനേഷൻ അതിനെയൊക്കെ അതിജീവിക്കണമെങ്കിൽ എന്തു വേണം? ഭഗവത് സേവനം ചെയ്യുക, ഭഗവാനിൽ ശരണാഗതി ചെയ്യുക, അല്ലെ? അപ്പോ ഗുണപ്രഭാവത്തിനനുസരിച്ച് ഓരോരുത്തരും വർത്തിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നല്ല പ്രവൃത്തി നമ്മളിൽ നിന്ന് ഉണ്ടാവണമെങ്കിൽ ഗുണാതീതരാവണം. ആ ഭക്തരെയും നിയന്ത്രിക്കുന്നുണ്ട് കൃഷ്ണനല്ല, മായയാണ് അവരെ നിയന്ത്രിക്കുന്നത്. ഇപ്പൊ ഭവസാഗരത്തിന്റെ തപിപ്പിച്ചുകൊണ്ട്, അല്ലെ, അവരെ ഈ ഭക്തരെ ഈ ഭവസാഗരത്തിൽ ഇങ്ങനെ യാതനകളും വേദനകളുമായിട്ട് ഇങ്ങനെ മായ കൊണ്ടു നടക്കും. മായ അതീതരായിട്ടുണ്ടെങ്കിലോ, ഭഗവാനെ ആശ്രയിച്ചാലോ പിന്നെ ഭഗവാന്റെ സംരക്ഷണത്തിലാ നമ്മള്, അല്ലെ? അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. ഒന്നുകിൽ നമുക്ക് ഭഗവാനെ സേവനം ചെയ്യാം, അതല്ലെങ്കിലോ മായയുടെ നിയന്ത്രണത്തിലാവാം. നമുക്ക് തിരഞ്ഞെടുക്കാം ഏതു വേണം എന്നുള്ളത്. അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഉണ്ട്, അല്ലെ? നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ആരാണ് മായയെ നിയന്ത്രിക്കുന്നത്? ജനന മരണ ചക്രത്തിൽ എത്തുന്നത് എങ്ങനെയാണ്? അതാ ഇവിടെ 59ാമത്തെ ശ്ലോകമാണ് വേണ്ടത്, അല്ലെ? ഇനി ഹരേ കൃഷ്ണ. ഭഗവാന്റെ നിർദ്ദേശം അനുസരിക്കുന്നവർക്ക് ഭഗവത് കൃപയുണ്ടാവും, അനുസരിക്കാത്തവർക്കോ നാശമായിരിക്കും, അല്ലെ ഫലം. അപ്പോ അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ 2ാമത്തെ ഭാഗം എങ്ങനെയാണെന്ന് ഇവിടെ ആദ്യ ഭാഗം നമ്മൾ മനസ്സിലാക്കി, അല്ലെ? ഭഗവാന്റെ നിർദ്ദേശം അനുസരിക്കുന്നവർക്കാണ് ഭഗവത് കൃപ ഉണ്ടാവുന്നത്, അനുസരിക്കാത്തവർക്ക് നാശമാണ്. ഇനി ഭഗവാൻ എന്താ പറയണേ? 59. യദഹങ്കാരമാശ്രിത്യ നയോത്സേതി മന്യസേ മിഥ്യേഷ വ്യവസായസ്തേ പ്രകൃതിസ്ത്വാം നിയോക്ഷ്യതി. എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴി പിഴച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവം പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. പറയാണ് അർജുന, നീ ഇപ്പൊ യുദ്ധം ചെയ്യണില്ല എന്നുണ്ടെങ്കിലും നിന്റെ ഉള്ളിൽ ആ കർമ്മവാസനയുണ്ട്. അതുകൊണ്ട് നീ എപ്പോഴായാലും യുദ്ധം ചെയ്യേണ്ടതായിട്ട് തന്നെ വരും. അപ്പൊ ഇപ്പോഴും നീ എന്റെ വാക്കുകൾ അനുസരിക്കുന്നില്ലെങ്കിൽ നീ തെറ്റായ മാർഗത്തിലൂടെ ആയിരിക്കും സഞ്ചരിക്കുക എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഈ നിർദ്ദേശം തന്നെ തുടരുകയാണ് 60ാമത്തെ ശ്ലോകത്തിലും. ഭഗവത് നിർദ്ദേശത്തെ അഥവാ ഭഗവത് പ്രതിനിധിയായ ആധ്യാത്മിക ആചാര്യന്റെ നിർദ്ദേശത്തെ ഒരിക്കലും അവഗണിച്ചുകൂടാ. പരമപുരുഷന്റെ കൽപ്പന നിറവേറ്റുന്നതിൽ വൈമുഖ്യം കാണിക്കരുത്. ഭഗവതാജ്ഞ നിർവഹിക്കുന്നവർ ഏതവസരത്തിലും സുരക്ഷിതരായിരിക്കും. നമുക്കറിയാം, അല്ലെ? ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് ജീവിച്ചാല് നമുക്ക് സ്വസ്ഥത, സമാധാനം, അല്ലെ, ശ്രേയസ് ഉണ്ടാവും. അതല്ലെങ്കിൽ നമുക്ക് ദുഃഖങ്ങളാണ് ഉണ്ടാവുക. 60ാമത്തെ ശ്ലോകം. സ്വഭാവജേന കൗന്ദേയ നിബദ്ധസ്വേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാത് കരിഷ്യസ്യ വശോഭിതത്. അല്ലയോ പാർത്ഥ, വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും.
അപ്പൊ ഇപ്പൊ നിനക്ക് ശരിയായിട്ട് നിന്റെ മാനസിക നില ശരിയായിട്ടില്ല, വ്യാമോഹമുണ്ട്. അതുകൊണ്ട് നീ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടി കാണിക്കുന്നുണ്ട്, യുദ്ധം ചെയ്യാൻ, അല്ലേ? എന്നാല് സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങിയിട്ട്, അതായത് നിന്റെ ഉള്ളിൽ കർമ്മവാസനയുണ്ട്, യുദ്ധവാസനയുണ്ട്. അതുകൊണ്ട് അനിഷ്ടമായി തോന്നുന്ന ഇതേ കർമ്മം നീ മറ്റൊരവസരത്തില് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ഭഗവാൻ നിർദ്ദേശങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ പിന്നെ മായയാണല്ലേ നമ്മളെ പിടികൂടുന്നത്. അതാ ഇവിടെ പറയണത്. അപ്പോ മായയെ നിയന്ത്രിക്കുന്നത് ആരാണ്, അല്ലെ? ജനന മരണ ചക്രത്തിൽ എത്തുന്നത് എങ്ങനെയാണ്? അതൊക്കെ ഇവിടെ 61 പറഞ്ഞു തരാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദേശ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയിൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആരാണ് ഈ ജീവാത്മാക്കളുടെ ഭ്രമണം, ഈ ജനന മരണങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നത്? ഭഗവാനാണ്, അല്ലെ? എല്ലാവരുടെയും ഹൃദയത്തിൽ ഇങ്ങനെ ഭഗവാൻ പരമാത്മാവായിട്ട് വാഴുന്നുണ്ട്. എന്നിട്ടോ ഈ ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ ഈ ശരീരമുണ്ടല്ലോ, ആ ശരീരമാകുന്ന യന്ത്രത്തില് എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ആ ജീവാത്മാക്കളുടെ ഭ്രമണം, ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്കുള്ള ഈ പോക്ക്, അതിനെയൊക്കെ ഭഗവാൻ നിയന്ത്രിക്കുന്നു. അപ്പൊ ഏത് ശരീരം ലഭിക്കണമെന്ന് നമ്മുടെ ചോയ്സ് അല്ല, അല്ലെ? ഇപ്പൊ ഡ്രസ്സ്, ഹെയർ കട്ട്, ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം. പക്ഷെ അടുത്ത ഒരു ശരീരം ഏത് ലഭിക്കണം, അത് നമുക്ക് ചോയ്സ് ഇല്ല, അല്ലെ? അപ്പോ ഭഗവാൻ എല്ലാം വാച്ച് ചെയ്യുന്നുണ്ട്, നമ്മളുടെ അന്തര്യാമിയായിട്ട് ഇരുന്നു കൊണ്ട്. 24x7 CCTV ക്യാമറ വെച്ചിട്ട് നോക്കുകയാണ്, അല്ലെ? നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. ഒന്നും നമുക്ക് അവിടുന്ന് രക്ഷയില്ല. അപ്പൊ പരമാത്മാവ് നമ്മുടെ അന്തര്യാമിയായിട്ട് ഇരുന്ന് ഉപദ്രഷ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെ? ശ്ലോകത്തിലെ മേൽനോട്ടം, അനുമതി, ആഗ്രഹം ഒക്കെ അനുവദിച്ച് തരുന്നതും ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. അപ്പോ ഭഗവാനാണ് സുപ്രീം കൺട്രോളർ, അല്ലെ? എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ആരാണ് ഈ ലോകത്ത്? ഭഗവാൻ മാത്രാണ്, അല്ലെ? അപ്പൊ ചിലര് പറയും എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ എന്നൊക്കെ. അറിയണം, നാം ആഗ്രഹിക്കുന്നത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത് എന്തും, അല്ലെ? നോ ഇൻജസ്റ്റിസ് എന്റെ കേസില്ല അവിടെ. നമ്മുടെ കർമ്മം അനുസരിച്ചിട്ടും ആഗ്രഹം അനുസരിച്ചിട്ടും അർഹമായവയാണ് നമുക്ക് ഭഗവാൻ നൽകുന്നത്. അനുമന്ത എന്ന് പറയുന്നുണ്ട്. നാം ഒരു ശരീരത്തിലെ ആഗ്രഹങ്ങള് ഒക്കെ മറന്നുപോകും, എന്നാൽ പരമാത്മാവ് ഒന്നും മറക്കില്ല. ആത്മീയ സുഹൃത്തായ കൃഷ്ണനുണ്ടല്ലോ, നമ്മുടെ അനീതി ഒരിക്കലും ചെയ്യില്ല. ഭഗവാന്റെ ഭാഗത്തുനിന്ന് ഇൻജസ്റ്റിസ് ഒരിക്കലും നമ്മളോട് ഉണ്ടാവില്ല, അതറിയണം. ഇപ്പൊ നമ്മള് സ്വതന്ത്രരല്ല, അജ്ഞതയാല് അവരങ്ങനെ കരുതുകയാണ്. ഭഗവാനാലെ നിയന്ത്രിതരായവര് സുഖം അനുഭവിക്കും. മായയാലെ നിയന്ത്രിതരായവരാണെങ്കിലോ ടോർച്ചറിങ് ആണ് അവർക്ക് ഉണ്ടാവുക, അല്ലെ? അപ്പോ ബുദ്ധിമാൻ ഭഗവാനിൽ ശരണാഗതി ചെയ്യും, അല്ലെ? ഭഗവാനോട് പറയാ, മുൻ ആഗ്രഹങ്ങളൊന്നും എനിക്ക് വേണ്ട, എനിക്ക് അങ്ങയെ മാത്രം മതി എന്നുള്ള ആ ഒരു ഭാവന വേണം. ഓരോ റൗണ്ട് ജപം കഴിയുമ്പോഴും പ്രാർത്ഥിക്കാം, അല്ലെ? ഭഗവാനെയാണ് എനിക്ക് വേണ്ടത്, മറ്റൊന്നുമല്ല. ഉഗ്രവേഗതയുള്ള ഒരു കാറിൽ സഞ്ചരിക്കുന്നവൻ വേഗത കുറഞ്ഞ ഒന്നിൽ സഞ്ചരിക്കുന്നവനേക്കാൾ വേഗത്തിൽ പോകുന്നു. കാർ ഓടിക്കുന്ന വ്യക്തികൾ ഏതു തരക്കാരെന്നത് പ്രശ്നമല്ല. ഇക്കാര്യത്തിൽ ഓരോ ജീവസത്തയ്ക്കും അതിന് മാത്രം അനുയോജ്യമായ ഒരു ശരീരമാണ് പരമാത്മാവിന്റെ പ്രേരണ മൂലം പ്രകൃതി നൽകുന്നത്. ആ ജീവന്റെ ജന്മാന്തര തൃഷ്ണകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയാണ് അതിന്റെ ഉദ്ദേശം. അപ്പോ ഓരോ ജീവസത്തയ്ക്കോ അനുയോജ്യമായിട്ടുള്ള ശരീരമാണ് ഭഗവാൻ നൽകുന്നത്, അല്ലെ? ഭഗവാന്റെ പ്രേരണ, ഭഗവാൻ ആജ്ഞ നൽകും, പ്രകൃതി അത് സാധിക്കും. അങ്ങനെ ആ ജീവന്റെ ജന്മാന്തര തൃഷ്ണകള്, ആഗ്രഹങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സാഹചര്യമാണ് വന്നു ചേരുക എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. അപ്പോ ആത്മനിവേദനം എന്നുള്ള കൺസെപ്റ്റ് ഓഫ് സറണ്ടർ ആണ് ഇവിടെ 62ാമത്തെ ശ്ലോകം പറയുന്നത്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ഒരാൾ ഭഗവാന് ശരണാഗതി ചെയ്താൽ എന്താ സംഭവിക്കുക?
ഇവിടെ എല്ലാവരും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ. അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കും. ഭഗവാനിൽ സറണ്ടർ ആയാൽ മാത്രം മതി എന്നാണ്. ഇപ്പൊ ഭഗവാൻ ആത്മീയമാണ് അല്ലെ, എല്ലാം ആത്മീയം തന്നെ. എന്നാൽ ഭാവനയാണ് ചിലത് ഭൗതികമെന്ന് തോന്നിക്കുന്നത് നമ്മളെ. അപ്പോ ജപത്തിലൂടെ നമ്മൾ പ്യൂരിഫൈ ആവണം. പിന്നെ ക്വാളിറ്റി ചാൻഡിങ് വേണം അല്ലെ. ശരിക്കും ഭഗവാനിൽ ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് ജപിക്കാൻ പറ്റണം. ഹാർട്ട് ആൻഡ് സോൾ കൊണ്ട് ഭഗവത് സേവനം ചെയ്യാം. അതാണ് ജീവിത ഉദ്ദേശം. ഇപ്പൊ മാലിന്യങ്ങളെല്ലാം നീങ്ങി നമ്മുടെ സേവനം വിശുദ്ധമാവണം. ശ്രീല പ്രഭുപാദ് ഓരോരുത്തർക്കും യോജിച്ച തരത്തിലുള്ള ഭഗവത് സേവനങ്ങള് ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഭക്തിപൂർവം ചെയ്യാം. കൃഷ്ണൻ സ്വധാമമാണ് നമുക്ക് ഓഫർ ചെയ്യുന്നത് അല്ലെ. ഇതിലും വലുത് ഇനി ഒന്ന് കിട്ടാനില്ല അല്ലെ. നമ്മൾ ഭഗവാന് കൊടുക്കുന്നത് എന്തോ എല്ലാം ഭഗവാന്റേതാണ്. അതിൽ തന്നെ ചിലത് എടുത്ത് നമ്മൾ സമർപ്പിക്കണു അല്ലെ. ഭഗവാൻ നൽകുന്നതോ ഏറ്റവും പരമമായ ഗതി, അതാ നമുക്ക് ഭഗവാൻ തരാം. ഇപ്പൊ നൈസ് ശ്ലോകയാണ് അടുത്തത്. എല്ലാം അറിവ് നൽകി കഴിഞ്ഞു, ഇനി പൂർണ്ണ സ്വാതന്ത്ര്യം നൽകാണ്. ഈ ദീതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയ വിമൃശേതശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. ഭഗവാൻ പറയാണ് അല്ലെ. അപ്പോ ഭഗവാൻ നൽകുന്ന സ്വാതന്ത്ര്യമാണ് ഇത്. ഭഗവാൻ ആരുടെയും ഫ്രീ വില്ലിനെ ഇന്റർഫിയർ ചെയ്യുന്നില്ല. എല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുക്കാണ്. എല്ലാ ജ്ഞാനവും ഞാൻ നിനക്ക് വിവരിച്ചു തന്നു. ഇനി നീ സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്തോളൂ എന്ന് അർജുനനോട് പറയാണ്. യഥേച്ഛസി തഥാ കുരു. ഹിതമെന്ന് തോന്നുന്നത് ചെയ്യുക എന്ന വാക്കുകൾ ജീവാത്മാവിനുള്ള അല്പമാത്രമായ സ്വാതന്ത്ര്യത്തിൽ ഈശ്വരൻ ഇടപെടില്ലെന്ന് ധ്വനിപ്പിക്കുന്നു. ജീവാത്മാക്കൾക്ക് അല്പസ്വാതന്ത്ര്യമാണ് ഉള്ളത് അല്ലെ. അതില് ഭഗവാൻ ഇടപെടില്ല, ഇന്റർഫിയർ ചെയ്യില്ല ഒരിക്കലും അല്ലെ. ഫ്രീ വില്ലാണ് ഭഗവാന്റേത്. അപ്പോ ആരുടെയും ഫ്രീ വില്ലില് ഭഗവാൻ ഇടപെടുന്നില്ല. യഥേച്ഛസി തഥാ കുരു. ഹിതമെന്ന് തോന്നുന്നത് ചെയ്യുക. അപ്പോ അപരിമിതമായ സ്നേഹമാണ് ഭഗവാൻ എല്ലാവരോടും. നമുക്കാണ് ഭഗവാനെ ലഭിച്ചാല് നേട്ടം അല്ലെ. ഭഗവാന് നേട്ടം ഒന്നുമില്ല. അപ്പോ അർജുനൻ കൃഷ്ണനെ ഗുരുവായിട്ട് ആദരിച്ചു. നമ്മൾ ആത്മാർത്ഥതയുള്ളവരെന്നുണ്ടെങ്കില് പ്രാമാണികനായ ഒരു ഗുരുവിനെ നമുക്കും ലഭിക്കും. നമുക്ക് ആത്മീയതയിലേക്ക് ഉയരാനുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഇപ്പൊ ഭഗവാൻ നൽകി കഴിഞ്ഞു അല്ലെ. ആനുകൂല്യസ്യ സങ്കല്പ പ്രാതികൂല്യസ്യ വർജനം എന്നാണ്. അനുകൂലം ഭഗവാന് അനുകൂലം, ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പ്രാതികൂല്യസ്യ വർജനം എന്നാണ്. പ്രതികൂലമായവയൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം എന്നാണ്. ഭഗവത് സേവനത്തിന് യോജിച്ചത് നമ്മൾ തിരഞ്ഞെടുക്കണം. ഇപ്പൊ ഗുഹ്യമായ ജ്ഞാനം നൽകി. ഭഗവത്ഗീത എന്നുള്ളത് ഒരു ജവൽ ബോക്സ് ആണ്, ഗോൾഡൻ ഒരു ബോക്സ് ആണ് എന്ന് വെക്കുക. അപ്പൊ അതിന്റെ ബേസ് കർമ്മയോഗമാണ്. ആദ്യ 6 അധ്യായം. ടോപ്പ് എന്താണ്? ജ്ഞാനയോഗമാണ്. ക്യാപ്പ്, അതിന്റെ അടപ്പുണ്ടാവില്ലേ, അടയ്ക്കണ, അതിലെ എന്താ പറയാ, രത്നങ്ങളാണ് ഈ എസൻസ് ഭക്തി യോഗം എന്നുള്ള എസൻസ് നടുവിലുണ്ട്. ആ ക്യാപ്പ് അടപ്പിന്റെ മുകളില് രത്നങ്ങൾ പതിച്ചിട്ടുണ്ട്. ആ രത്നങ്ങളാണ് ഈ ശ്ലോകങ്ങള്, ഭഗവത്ഗീതയിലെ ഈ ബ്യൂട്ടിഫുൾ വേഴ്സസ് എന്നുള്ളത്. അപ്പോ ഉപനിഷത്ത് തത്വങ്ങളുടെ സാരം ആണ് ഭഗവത്ഗീത, നമുക്കറിയാം. അപ്പൊ സർവശ്രേഷ്ഠവും രഹസ്യവുമായിട്ടുള്ള ആ ജ്ഞാനമാണ് ഭഗവാൻ നമുക്ക് നൽകിയത്. ഹരേ കൃഷ്ണ. 64. സർവഗുഹ്യതമം ഭൂയ ശൃണു മേ പരമം വച ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതം. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്തായതിനാലാണ് പരമഗുഹ്യമായ ഈ ജ്ഞാനം, സർവോത്തമമായ ഈ ഉപദേശം നിനക്കു നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്കു വേണ്ടിയാണിത്. ഇപ്പൊ ഏറ്റവും രഹസ്യമായിട്ടുള്ള അർജുന, നീ എനിക്ക് പ്രിയനാണ്. ഗുഹ്യതമമായ ജ്ഞാനം എന്നിൽ നിന്ന് കേൾക്കൂ, നിനക്ക് നന്മയുണ്ടാവും എന്ന് പറയാണ്. അർജുനൻ യുദ്ധഭൂമിയില് അല്ലെ, കൃഷ്ണൻ പറയുന്നു യഥേച്ഛസി തഥാ കുരു. തീരുമാനമെടുക്കാനാവാത്ത അർജുനനില് അലിവുള്ള കൃഷ്ണൻ പതിതാത്മാക്കളെ ഉദ്ധരിക്കുകയാണ്. ഇവിടെ കോൺഫിഡൻഷ്യൽ ആയിട്ട് അർജുനനോട് പറഞ്ഞു
അല്ലെ? അത് പക്ഷെ പബ്ലിസിറ്റി ആയിപ്പോയി അല്ലെ? അർജുനനോട് കോൺഫിഡൻഷ്യൽ നോളജ് കൊടുത്തതാ. ഇപ്പൊ അത് ലോകം മുഴുവനും അത് അറിഞ്ഞു അല്ലെ? ഇപ്പൊ പരിശുദ്ധ കൃഷ്ണ ഭക്തന് മാത്രം മനസ്സിലാവും. ഭഗവാനെ ലഭിക്കാനുള്ള ആസക്തിയുള്ള ഭക്തന് മാത്രം ഗ്രഹിക്കാൻ പറ്റുന്ന ആ അറിവാണ് ഇതിലൂടെ. ഗുഹ്യതമ ജ്ഞാനം വെളിപ്പെടുത്താണ്. എന്റെ ശരണാഗതിയിൽ വരൂ, അതാ ഭഗവാൻ പറയണത്. 9-ാം അധ്യായത്തിൽ നമ്മൾ കണ്ട ശ്ലോകം അത് തന്നെയാണ് ഇവിടെ 65-ാമത്തെ ശ്ലോകവും. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്കെന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. ഇപ്പോ സോ പ്രാക്ടിക്കൽ, സോ സിമ്പിൾ അല്ലെ? കലിയുഗത്തിലേക്കായിട്ട് സരളമാക്കി തന്നു. മദ്യാജി, ഗന്ധ പുഷ്പ ധൂപ ദീപ് നൈവേദ്യ അല്ലെ? മന്മന, എന്നെ മനസ്സിൽ എന്നെ ഓർക്കുക. അത്ര 4 കാര്യങ്ങളെ ചെയ്യണ്ടു, ഭഗവാനെ കിട്ടും അല്ലെ? ഇപ്പോ എന്റെ ശരണാഗതിയിൽ എത്തിയാല് പരമഗതിയാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. തികച്ചും കൃഷ്ണന്റെ ശുദ്ധ ഭക്തനാവുകയും എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കുകയും അദ്ദേഹത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും വേണം എന്നതാണ് അതീവ രഹസ്യമായ ജ്ഞാനം. ഔദ്യോഗികമായി ഒരു ധ്യാനിയാകേണ്ടതില്ല. കൃഷ്ണനെ കുറിച്ച് നിരന്തരം സ്മരിക്കാൻ അവസരം കിട്ടുന്ന വിധത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. അപ്പൊ ഭഗവാനെ കുറിച്ച് എപ്പോഴും സ്മരിക്കാൻ അവസരം കിട്ടണം. ആ രീതിയിൽ വേണം നമ്മൾ ജീവിതചര്യ ചിട്ടപ്പെടുത്താൻ. പ്രഭുപാദ അതിനാണ് നമുക്ക് അല്ലെ പറഞ്ഞു തന്നിട്ടുള്ള ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, മംഗളാരതി പൂജ എല്ലാം കഴിഞ്ഞ് ജപം ചെയ്യുക അല്ലെ? ജ്ഞാനം സമ്പാദിക്കുക, പ്രസാദമായിട്ട് ആഹാരം സ്വീകരിക്കുക. അങ്ങനെ ഒരു ഹോപ്പ് ഗിവിംഗ് ശ്ലോക എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. 66-ാമത്തെ ശ്ലോകം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഫൈനൽ ഇൻസ്ട്രക്ഷൻ നൽകി. മന്മന അല്ലെ? ഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു. എസെൻസ് ഓഫ് ഗീതയാണ് ആ 66-ാമത്തെ പ്രധാനപ്പെട്ട ശ്ലോകം എന്ന് പറയുന്നത്. ഏഷാം തുന്തഗന്ധം പാപം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവത്ഗീത ഈ ശ്ലോകത്തിലൂടെ ഇവിടെ അവസാനിക്കുകയാണ്. ഭഗവാൻ പ്രസന്നനാവാൻ എന്ത് ചെയ്യണോ അത് ചെയ്യുക, അല്ലാതുള്ളവ ഉപേക്ഷിക്കുക. അതാണ് നമ്മളിപ്പോ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ സുപ്രീം എന്താ പറയാ, മെയിൻറ്റെയിനർ പ്രഭു ശ്രീകൃഷ്ണനാണ്. എനിക്ക് ഡിസർവ് ചെയ്യുന്നത് ഭഗവാൻ നൽകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം അല്ലെ? നമുക്ക് അർഹമായതാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പൊ ഭഗവാൻ സംരക്ഷിക്കുമെന്നുള്ള ഉറപ്പുണ്ടാവണം. നമ്മെ സംരക്ഷിക്കാനുള്ള ഏറ്റവും ഉത്തമമായ വഴി ഭഗവാനെ അറിയാൻ പറ്റും അല്ലെ? ഭഗവാനാണ് അറിയുക നമ്മൾ എങ്ങനെയാണ് സുരക്ഷിതരാവുക. അതാണ് ഭഗവാൻ ചെയ്യുന്നത്. ഇപ്പൊ ശരണാഗതിയുടെ 6 വിഭാഗമുണ്ട്. നമ്മുടെ കർമ്മവും ആഗ്രഹവും ഭഗവാനിൽ നിന്ന് അന്യമല്ല. ഭഗവാൻ സെന്റർ പോയിന്റിൽ ഉണ്ടാവണം അല്ലെ? ആത്മനിക്ഷേപ എന്നാ പറയാ. കാർപ്പണ്യം എന്ന് പറഞ്ഞ ഭഗവാൻ കാരുണ്യവാനാണ്, ഞാൻ പതിതനാണ് അല്ലെ? സുപ്രീം മെയിൻറ്റെയിനർ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കണം. ഒരു പുത്രനും പിതാവും അല്ലെ? കുട്ടിക്ക് കംപ്ലീറ്റ് വിശ്വാസം പിതാവ് എന്നെയാണ്, ഏത് സാഹചര്യത്തിലും എന്നെ രക്ഷിക്കും. അതുപോലെ ഭഗവാൻ നമ്മെ സംരക്ഷിക്കുമെന്നുള്ള ഉറപ്പ് നമുക്കുണ്ടാവാ. അപ്പൊ ഭക്തനെ ഭഗവാന് ആകർഷണം ഉണ്ടാവണം. ഇതാണ് യഥാർത്ഥ കാരുണ്യം. എന്നാല് ജ്ഞാനയോഗി കുറച്ചെങ്കിലും ചെയ്യാതെ പോയാല് സഫലതയുണ്ടാവില്ല. ഭഗവാനില് സറണ്ടർ ചെയ്യുക, ഭക്തിയുടെ മനോഹര ഭാവമാണത്. ഭക്തിയോഗത്തില് ആത്മാർത്ഥമായി 1% ചെയ്യാൻ സാധിച്ചുള്ളൂ എങ്കിലും പരിപൂർണത ലഭിക്കും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഇപ്പൊ യോഗിനാം അഭിസർവേഷാം മദ്ഗതേനാന്തരാത്മന അല്ലെ? ഈ എന്താ പറയാ, ഭഗവാനെ പ്രാപിക്കുക. അതാണ് ഭഗവാന്റെ ആ സുന്ദര രൂപത്തിൽ മനസ്സുറച്ച് ആ തികഞ്ഞ ആധ്യാത്മികവാദിയായിട്ട് പൂർണ്ണ ബോധത്തോടെ കൃഷ്ണന് ചെയ്യപ്പെടുന്ന സേവനം തന്നെ ജ്ഞാനത്തിന്റെ അതിഗോപ്യമായ അംശം. ഇതാണ് ഭഗവത്ഗീതയുടെ കാതൽ. എന്താണ് ഭഗവത്ഗീതയുടെ കാതല്? പൂർണ്ണ സമർപ്പണത്തോടെ പൂർണ്ണ ബോധത്തോടെ ഭഗവാന് സേവനം ചെയ്യാം. അതാണ് ജ്ഞാനത്തിന്റെ അതിഗോപ്യമായിട്ടുള്ള അംശം. മാശുച എന്ന പദപ്രയോഗം ഇവിടെ ശ്രദ്ധേയം.
ഭയപ്പെടേണ്ട, ശങ്കിക്കേണ്ട. ആ, എല്ലാ ധർമാനുഷ്ഠാനങ്ങളെയും ത്യജിച്ച് സ്വയം കൃഷ്ണന് സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് വ്യാകുലപ്പെടുന്നവരുണ്ടാവാം. വെറുതെയാണ് ആ മനസ്താപം. അങ്ങനെ ഒരു സങ്കടം ആവശ്യമില്ല, അല്ലെ? 65 66 ശ്ലോകങ്ങള് ജെംസ് ആണ്, അല്ലെ? രത്നക്കല്ലുകളാണ്. ഇനി ഈ ജ്ഞാനം നേടുന്നവർ ആരാണ്? എല്ലാവർക്കും ഇത് ഉപദേശിക്കേണ്ടതില്ല. അത് 67 ശ്ലോകം പറയുന്നത്. ഇതം തേ നാ തപസ്കായ ന ഭക്തായ കഥാചന ന ചാശുശ്രൂഷവേ വാച്യം ന ച മാം യോഭ്യസൂയതി. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവനത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയയുള്ളവർക്കും രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിക്കരുത്. അപ്പൊ ആർക്കൊക്കെ ഈ ഉപദേശിച്ചുകൂടാ? രഹസ്യതമമായ ജ്ഞാനം നൽകി, അല്ലേ? ഇനി നമ്മൾ എന്താ വേണ്ടത്? അവിശ്വാസികൾക്ക് ഭഗവത്ഗീതയെ കുറിച്ചോ കൃഷ്ണനെ കുറിച്ചോ അറിവുണ്ടാക്കുക സാധ്യമല്ല. ആധികാരികതയുള്ള ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയുന്നതിനു മുമ്പ് ആരും ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കരുത്. ജീവിതത്തില് പ്രതിസന്ധികൾ അനുഭവിച്ചു വരുന്നവർക്കേ ഗീത ഗ്രഹിക്കാൻ എളുപ്പമാവുള്ളൂ. പൂർവജന്മ വാസന ഉള്ളവർക്കേ ഗ്രഹിക്കാൻ എളുപ്പമാവുള്ളൂ. സാധാരണക്കാർക്ക് ഏകാഗ്രത ഉണ്ടാവില്ല. പൂർവജന്മ സുഹൃതം കൊണ്ടേ അതൊക്കെ സാധിക്കുള്ളൂ. ആർക്കും ഉപദേശിക്കാം. ഉപദേശിക്കുന്നത് കൊണ്ട് എന്തു നേട്ടം? അതാണ് 68. യൈതം പരമം ഗുഹ്യം മദ്ഭക്തേഷു അഭിധാസ്യതി ഭക്തി മയി പരാം കൃത്വാ മാമേ വൈശ്യത്യ സംശയ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ പരമരഹസ്യമായിട്ടുള്ള ഈ അറിവ്, അല്ലെ, കോൺഫിഡൻഷ്യൽ ആണ്. അപ്പൊ പരമഭക്തനായ ഒരാൾക്ക് ഭക്തനായ ഒരാൾ വേണം പറഞ്ഞു കൊടുക്കാൻ. അങ്ങനെ വരുമ്പോൾ ഭഗവാനിലേക്ക് എത്താം. ഭഗവാനിൽ ഭക്തി ഉറച്ചവർക്ക് മാത്രമേ ഗീതാ നിർദ്ദേശം ഉപകാരപ്പെടൂ. പരമമായ രഹസ്യം ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. അപ്പൊ ഉപനിഷത്ത് ആത്മവിദ്യയാണ്. അതിലൂടെ ഭഗവാനെ അറിയാം. ഭഗവത്ഗീത ആര് പഠിക്കണമെന്ന് ഭഗവാൻ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവർക്കേ ഇത് പഠിക്കാനും ഇതിന്റെ ഉപയോഗം അനുഭവത്തിൽ വരാനും സാധ്യമാവുള്ളൂ. ഇപ്പൊ ഭഗവാനില് പരമപ്രേമം വേണം. ആഗ്രഹമുള്ളവൻ അന്വേഷിച്ച് കണ്ടെത്തി പഠിക്കും, അല്ലെ? അതാണ് ഭഗവത്ഗീതയുടെ മഹത്വം. അവിശ്വാസികൾക്ക് ഭഗവത്ഗീതയെ കുറിച്ചോ കൃഷ്ണനെ കുറിച്ചോ അറിവുണ്ടാക്കുക സാധ്യമല്ല തന്നെ. ആധികാരികതയുള്ള ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയുന്നതിനു മുമ്പ് ആരും ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കരുത്. അപ്പൊ യഥാർത്ഥ ഭക്തർക്ക് ഭഗവത്ഗീത ഉപദേശിക്കുന്നയാള് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പറയാണ്. നച തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയകൃതമാ ഭവിതാ നച മേ തസ്മാത് അന്യപ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല, അല്ലെ? ഭഗവത്ഗീത ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുക. ഏതിനും ഭഗവാന്റെ അനുഗ്രഹം വേണം, അല്ലെ? ഇപ്പോ ശ്രീല പ്രഭുപാദ് അത് ചെയ്യുന്നതിനാല് വിജയിച്ചു, അല്ലെ? ഭഗവാന്റെ ആ കൃഷ്ണഭക്തി, ആ ഭഗവാനെ കുറിച്ച് ആ കൃഷ്ണപ്രേമം ലോകമെമ്പാടും പ്രചരിപ്പിച്ചു, അല്ലെ? എല്ലാവരും പഠിപ്പിക്കുക, അങ്ങനെ പരോപകാരം ചെയ്യുക, ഭഗവാന്റെ പ്രിയനാവാൻ ഭഗവത്ഗീത പ്രചരിപ്പിക്കുക, കൃഷ്ണജ്ഞാനം നൽകുക ഏവർക്കും. അപ്പൊ ഭഗവത്ഗീത ജീവിതത്തിന്റെ ഭാഗമാക്കുക. ഏതിനും ഭഗവാന്റെ അനുഗ്രഹമാണ്. അപ്പൊ ഇത് പഠിക്കുന്നവര് ജ്ഞാനയജ്ഞം ചെയ്യുന്നു എന്നാണ് 70 ശ്ലോകം. അധ്യേഷ്യതേ ജയൈമം ധർമ്മ്യം സംവാദമാവയോ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടസ്യാമിതി മേ മതി. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഭഗവാൻ ഡിക്ലെയർ ചെയ്യാണ്. ഇപ്പൊ വർഷിപ്പ്, പൂവ്, ധൂപ്, ദീപ് മാത്രല്ല, അല്ലെ? പഞ്ചരാത്ര വിധി വേണ്ടെന്നല്ല. ഭഗവത്ഗീത പഠിച്ചറിയ അവർ ഭഗവാനെ പൂജിക്കുക തന്നെയാണ് ബുദ്ധി കൊണ്ട്. മദ്യാജി, ഇപ്പൊ ഭഗവാനെ ആരാധിക്കുക, അല്ലെ? പഠിക്കുക, പഠിപ്പിക്കുക. സ്വധാമ ടിക്കറ്റ് റെഡിയാണ്. അപ്പോ ഹരേ കൃഷ്ണ. പഠിച്ച് മനനം ചെയ്ത് ജീവിതത്തിൽ പകർത്തി ഭക്തർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതും ഭഗവത് ആരാധന തന്നെ. അതുകൊണ്ട് ഫലം എന്ത്? അതാ ഇവിടെ പറയുന്നത്. ധർമ്മമായിട്ടുള്ള യുദ്ധം ചെയ്യണം. അതാ ഭഗവാൻ ഉദ്ദേശിച്ചത്, അല്ലെ? കച്ചിതേതശ്രുതം പാർത്ഥ ത്വയൈകാഗ്രേണ ചേതസ
കച്ചിതജ്ഞാന സമ്മോഹ പ്രണഷ്ടസ്തേ ധനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? പറയാണ്, നീ ഇപ്പോൾ എല്ലാം കേട്ട് കഴിഞ്ഞതല്ലേ അർജുന? ഇപ്പൊ നിനക്ക് അജ്ഞാനമൊക്കെ വ്യാമോഹമൊക്കെ നീങ്ങിയില്ലേ എന്ന് ചോദിക്കാണ്. മഹത്തായ ഉപനിഷത് സാരം അത് യുദ്ധഭൂമിയിൽ വെച്ച് പറഞ്ഞു അല്ലെ. പാപബോധം അജ്ഞാനത്താൽ ഉണ്ടായതെല്ലാം അർജുനനിൽ നിന്ന് നീങ്ങി അല്ലെ. ഇപ്പോ ഭഗവത്ഗീത ഒരു വ്യക്തിയെ കൃഷ്ണഭക്തനാക്കുന്നു. ഭക്തോത്തമന്മാർക്ക് മാത്രം സ്വധാമം ലഭിക്കും. ഭഗവത്ഗീത പഠിക്കുന്നതിന്റെ ആ പ്രീച്ചിങ്ങിന്റെ പ്രാധാന്യം പറഞ്ഞു. ഏത് തരത്തിലും ഭക്തനെ ഭഗവാൻ സഹായിക്കും എന്നാണ്. ഇപ്പോ എല്ലാവർക്കും എന്താ പറയാ, ഇതൊക്കെ മനസ്സിലാക്കി എല്ലാവർക്കും അഭിനന്ദനങ്ങൾ പറയാണ്. ജീവിത ലക്ഷ്യം എന്തെന്ന് ഒരു ആധ്യാത്മിക ശിഷ്യന് പറഞ്ഞു കൊടുക്കും അല്ലെ. റീ എക്സ്പ്ലെയിൻ ചെയ്യാനും റെഡിയാണ് ഭഗവാൻ. ഒന്ന് ആവർത്തിക്കാമോ എന്ന് പറഞ്ഞാൽ അതിനും റെഡിയാണ്. അത്രയ്ക്ക് കാം ആൻഡ് കൂളാണ് അല്ലെ. അത് ഭഗവാന്റെ കാരുണ്യം. ഭക്തന് വേണ്ടി എന്തും ചെയ്യാൻ ഭഗവാൻ റെഡിയാണ്. അപ്പൊ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിക്കുന്നവർക്ക് പൂർണ്ണഫലം ലഭിക്കും. പാപമൊഴിഞ്ഞ് ഉപരിലോകങ്ങളിൽ എത്താൻ യോഗ്യത നേടും. കൃഷ്ണാവബോധത്തില് ആഴത്തിൽ പ്രവർത്തിക്കാത്തവർക്കോ ധ്രുവലോകം വരെയെല്ലാം എത്താം എന്ന് മാത്രം. ധാരാളം യജ്ഞം ചെയ്ത് ഉപരിഗ്രഹങ്ങളിലൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷെ ഭഗവത് ധാമം അല്ലെ, കൃഷ്ണ ലോകം, അത് ലഭിക്കാൻ പ്രയാസം തന്നെയാണ്. ഇപ്പൊ ഏകാഗ്രതയോടെ കേട്ടാല് തത്വങ്ങളെല്ലാം മനസ്സിൽ പതിയും. ഭഗവത്ഗീതയുടെ ലക്ഷ്യം നമ്മുടെ അജ്ഞാനം മാറ്റുക എന്നുള്ളതാണ്. ഭക്തി യോഗത്തില് പുരോഗമിക്കുക അല്ലെ. സ്വന്തം എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും ഇത് മനസ്സിലാക്കി കാണും. ഇപ്പോ ഗീതാ പഠനത്തിന് മുമ്പും ശേഷവും നമ്മളിൽ ഉണ്ടായ ട്രാൻസ്ഫർമേഷൻ നമുക്ക് സ്വയം നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും അല്ലെ. ഭഗവത്ഗീത ഒരു കവിയോ നോവലിസ്റ്റോ എഴുതിയ സാധാരണ പുസ്തകമല്ല. പരമദിവ്യോത്തമ പുരുഷൻ തന്നെ പറഞ്ഞതാണത്. കൃഷ്ണനിൽ നിന്നോ അഥവാ ഭഗവാന്റെ പ്രതിപുരുഷനായ ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിൽ നിന്നോ ഈ ഉപദേശങ്ങൾ കേൾക്കാൻ ഭാഗ്യമുണ്ടായവൻ മുക്തനാകുമെന്നുറപ്പാണ്. അയാൾ അജ്ഞാന തമസ്സിൽ നിന്ന് മോചിതനാകും. ഇപ്പൊ ഭഗവാൻ നേരിട്ട് തരുന്നു അല്ലെ. നമ്മുടെ പിതാവ് നമുക്ക് നൽകുന്നു. അതുപോലെ ഇപ്പൊ ഭഗവാൻ എന്തുദ്ദേശിച്ചാണോ ഭഗവത്ഗീത പറഞ്ഞത് അത് തനിക്ക് സാധിച്ചു എന്ന് അർജുനൻ ഇവിടെ പറയാണ്. അർജുന ഉവാച നഷ്ടോ മോഹ സ്മൃതിർലബ്ധ്വാ യത്വത്പ്രസാദാന്മയാച്യുത സ്ഥിതോസ്മി ഗത സന്ദേഹ കരിഷ്യേ വചനം തവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. ഞാൻ ആത്മസ്വരൂപമെന്ന് വീണ്ടും അറിഞ്ഞിരിക്കുന്നു എന്ന് അർജുനൻ പറയാണ് അല്ലെ. നരനാരായണന്മാരാണ് കൃഷ്ണാർജുനന്മാര്. ഏതിനും ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാന് കീ ജയ്. ഓ സേവക സേവ്യഭാവം അതാണ്. നഹോ ഭവസാഗർന ജീവേര സ്വരൂപ ഹോയ് നിത്യര കൃഷ്ണദാസ് എന്നാണ് അല്ലെ. നമ്മുടെ ആ മാസ്റ്റർ സെർവന്റ് എന്നുള്ള ആ നില, ആ സ്റ്റാറ്റസ് നമ്മൾ എപ്പോഴും ഓർക്കുക. അപ്പൊ രണ്ട് ഓപ്ഷൻ ഉണ്ട് നമ്മുടെ മുമ്പില്. മായയെ സേവിക്കണോ അതോ കൃഷ്ണനെ സേവിക്കണോ? അപ്പൊ ബദ്ധാത്മാവ് മായാബദ്ധനാവും. ഭഗവത്ഗീത മുഴുവൻ പഠിച്ചിട്ടും ഞാൻ ഭഗവാൻ എന്ന് പറയുന്നത് ജോക്കാണ് അല്ലെ. ചിലവര് പറയും ഞാനാണ് ഭഗവാൻ അല്ലെ. അപ്പോ നമ്മള് ഒരു ദാസനാണ്. ഭഗവത്ഗീത തത്വങ്ങൾ പറഞ്ഞതിന് ശേഷം ഇത് ആർക്കൊക്കെ ഉപദേശിക്കാം, ആർക്ക് പാടില്ല എന്നും പറഞ്ഞു. അർജുനൻ തന്റെ സ്വധർമ്മമായി യുദ്ധം ചെയ്ത് പിന്നീട് യോഗത്തെ മനസ്സിലാക്കണം. ഭഗവാൻ എന്ന സത്യത്തെ അറിയണം. അപ്പോ നമ്മള് ഒരു ബിന്ദുവാണ്, ഭഗവാൻ സിന്ധുവാണ് അല്ലെ. സാഗരമാണ് ഭഗവാൻ. നമ്മൾ വെറും ഒരു ബിന്ദുവാണ്. അത് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇപ്പൊ ഗ്രേറ്റസ്റ്റ് മോട്ടിവേഷണൽ സ്പീക്കർ ഭഗവാനാണ് അല്ലെ. ജസ്റ്റ് ഇൻ എ ഷോർട്ട് സ്പാൻ ഓഫ് ടൈം അല്ലെ, 45 മിനിറ്റ്സ് കൊണ്ടാണ് ഭഗവാൻ എല്ലാ സംശയങ്ങളും നീക്കി കൊടുത്തത് അല്ലെ. ഗാണ്ഡീവം സ്രംസതേ ഹസ്ത ത്വക്ചൈവ പരിശുഷ്യതേ എന്ന് പറഞ്ഞ അർജുനൻ അല്ലെ. എന്റെ കയ്യിൽ നിന്ന് ഗാണ്ഡീവം വഴുതി വീഴുന്നു, എന്റെ തൊലി ചുക്കിച്ചുളിയുന്നു, ചുട്ടുനീറുന്നു എന്ന് പറഞ്ഞ അർജുനനെ മോട്ടിവേഷണൽ സ്പീക്കർ 45 മിനിറ്റ് കൊണ്ട് അല്ലെ ഭഗവാൻ കർമ്മ നിരതനാക്കുകയാണ് ചെയ്തത്. ഹരേ കൃഷ്ണ. കൃഷ്ണ സൂര്യതമ മായ അന്ധകാര
അല്ലെ? കൃഷ്ണൻ സൂര്യനെ പോലെയാണ്, മായ അതാണ് അന്ധകാരം. ഇപ്പൊ സഞ്ജയന്റെ വാക്കുകളിലൂടെ ഭഗവത്ഗീത ധൃതരാഷ്ട്രർ ശ്രവിച്ചു. ഇപ്പോഴോ സംഹരിക്കുന്നതും സഞ്ജയൻ തന്നെയാണ്. സഞ്ജയ ഉവാച ഇത്യഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മന സംവാദമിമശ്രൗഷമദ്ഭുതം രോമഹർഷണം. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിൽ കൊള്ളിക്കുന്നു. പറയാണ് ധൃതരാഷ്ട്രരോട്, മഹാത്മാക്കളായിട്ടുള്ള കൃഷ്ണാർജുനന്മാര് തമ്മിൽ നടന്ന ഈ സംഭാഷണം ഉണ്ടല്ലോ, അത് ഞാനും കേട്ടു. ആ സന്ദേശം എന്നെ കോൾമയിൽ കൊള്ളിക്കുന്നു രാജാവേ എന്ന് പറയാണ്. രസകരമായ അനുഭവമായിരുന്നു സഞ്ജയന്. ധൃതരാഷ്ട്രരെ ഗീതാ തത്വം അറിയാൻ ആഗ്രഹിച്ചില്ല. സഞ്ജയനിലൂടെ കേട്ട ഭഗവത്ഗീതയുടെ ആ മഹത്വം ശരിയായി ഗ്രഹിക്കാനും ധൃതരാഷ്ട്രർക്ക് സാധിച്ചിട്ടില്ല, അല്ലെ? സഞ്ജയന് ഭഗവത്ഗീതാ ശ്രവണം എന്ത് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കിയത്? ഒന്നാമത്തെ ശ്ലോകത്തിലെ ധൃതരാഷ്ട്രരുടെ ചോദ്യം, അതിന്റെ ഉത്തരമായിട്ട് സഞ്ജയൻ പറയണതാണ്, അല്ലെ? ഇതെല്ലാം ഇപ്പൊ യുദ്ധത്തിൽ പങ്കെടുക്കാത്ത തനിക്ക് എങ്ങനെ ഭഗവത്ഗീത കേൾക്കാൻ കഴിഞ്ഞു? അതാണ് ഇവിടെ 75 പറയുന്നത്. വ്യാസപ്രസാദാശ്രുതവാൻ ഏതത് ഗുഹ്യമഹംബരം യോഗം യോഗേശ്വരാത് കൃഷ്ണ സാക്ഷാത് കഥയത സ്വയം. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാനിട വന്നു, അല്ലേ? ആ ദിവ്യ ചക്ഷുസിന്റെ കാരണത്താല് സഞ്ജയനിലൂടെ ഇത് ലോകം അറിയട്ടെ എന്ന് വ്യാസദേവൻ കരുതി കാണും, അല്ലെ? അപ്പോ തന്റെ ആത്മീയ ആചാര്യനായ വ്യാസദേവരുടെ അനുഗ്രഹത്താല് ഗീതാജ്ഞാനം സഞ്ജയന് കേൾക്കാൻ സാധിച്ചു. ഗുരു പരമ്പര വിവിധ ലെൻസസ് പോലെയാണ് വ്യക്തമാക്കി തരികയാണ് നമുക്ക്. ഇപ്പൊ ശ്രീകൃഷ്ണന്റെ ബോണഫൈഡ് സമ്പ്രദായത്തിലൂടെ വന്ന ആചാര്യനിൽ നിന്ന് തന്നെ ഈ ജ്ഞാനം നമ്മൾ ആർജിക്കണം. ഭഗവാൻ നൽകിയ സന്ദേശം അതേ രൂപത്തിൽ അപ്പോഴാണ് നമുക്ക് ലഭ്യമാവുന്നത്. ആത്മാർത്ഥമായ ആഗ്രഹം ഉണ്ടെങ്കിൽ പ്രഭു ശ്രീകൃഷ്ണൻ തന്നെ നല്ലൊരു ആചാര്യനെ നമ്മുടെ ജീവിതത്തിലേക്ക് അയക്കും. നമ്മൾ ഭാഗ്യവാന്മാരാണ്, അല്ലെ? വണ്ടർഫുൾ ആയിട്ടുള്ള ഇസ്കോൺ എന്നുള്ള മിഷനില് നമ്മൾ വന്നു. ഇനി ആചാര്യനെ അനുസരിക്കുക മാത്രം ചെയ്താൽ മതി നമ്മുടെ ശ്രേയസ്സിനായിക്കൊണ്ട്. ഇപ്പൊ കേട്ടതിന് ശേഷമുള്ള അനുഭവത്തെ പറയാണ് 76-ാമത്തെ ശ്ലോകം. രാജൻ സംസ്മൃത്യ സംവാദമിമദ്ഭുതം കേശവാർജുനയോ പുണ്യം ഹൃഷ്യാമി ച മുഹുർമുഹു. കൃഷ്ണ അർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവേ. പറയാണ്, ഈ പുണ്യ സംവാദം കേട്ടിട്ട് ഞാൻ അത് ഓർത്തിട്ട് ഞാൻ വീണ്ടും വീണ്ടും ആനന്ദഭരിതനാകുന്നു രാജാവേ എന്ന് പറയാണ്. ഇപ്പൊ മുഴുവൻ സംവാദവും സഞ്ജയൻ കേട്ടു അത്ഭുത പരതന്ത്രനായി, അല്ലെ? അപ്പൊ അതാ പറയണേ, വീണ്ടും വീണ്ടും തനിക്ക് ആനന്ദാനുഭവം ഉണ്ടാകുന്നു എന്ന് എക്സൈറ്റഡ് ആണ്. അതുകൊണ്ട് ആവർത്തിക്കാണ്. ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ഗീതോപദേശം സിദ്ധിച്ചവന് പൂർണ്ണമായ കൃഷ്ണാവബോധം ഉദിക്കും. തത്ഫലമായി അയാൾക്ക് ജ്ഞാനം വർദ്ധിച്ചു വരും. നൈമിഷികമായല്ല, നിരന്തരമായി തന്നെ ജീവിതാനന്ദം അനുഭവപ്പെടും. തച്ഛ സംസ്മൃത്യ രൂപമത്യദ്ഭുതം ഹരേ വിസ്മയോ മേ മഹാൻ രാജൻ ഹൃഷ്യാമി ച പുനഃ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. എന്റെ കൺമുമ്പിൽ ഇപ്പോഴും കാണുകയാണ്. സത്യാവസ്ഥയിലെത്തിയ സാധകനാണ്, അല്ലെ? ആ യൂണിവേഴ്സൽ ഫോം, അത്ഭുതകരമായിട്ടുള്ള രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിച്ചു വരുന്നു രാജാവേ എന്ന് സഞ്ജയൻ പറയാണ്. സഞ്ജയൻ എക്സ്ട്രീംലി ഹാപ്പി ആയി, അല്ലേ? ജ്ഞാനം ലഭിച്ചു, മാത്രല്ല ഭഗവാന്റെ ദർശനം ലഭിച്ചു. വിശ്വരൂപം അർജുനന് വേണ്ടി കാണിച്ചതായിരുന്നു, എന്നാലും സഞ്ജയനും അത് ഭാഗ്യമുണ്ടായി. ഇപ്പോ നമ്മള് ഇപ്പൊ ഭഗവത് അംശമാണെന്നും ഭഗവത് സേവനമാണ് കർത്തവ്യമെന്നും നമ്മൾ മനസ്സിലാക്കി, അല്ലെ? അത്യത്ഭുത രൂപമായിട്ടുള്ള വിശ്വരൂപം വ്യാസശിഷ്യൻ എന്ന യോഗ്യതയായിരുന്നു സഞ്ജയൻ ഉണ്ടായിരുന്നത്. വ്യാസദേവൻ ശക്തിയാവേശ അവതാരമാണ് ഭഗവാന്റെ. അപ്പൊ നമുക്ക് എന്ത് യോഗ്യതയാണ്, അല്ലെ? ഈ ഭക്തിയുത സേവനം ഭഗവത്ഗീതയ്ക്ക് ഗുരു കൃഷ്ണനെ കിട്ടാൻ എല്ലാം ഭഗവാന്റെ തന്നെ കരുണ, അല്ലെ? നമ്മുടെ ആ ശ്രീല പ്രഭുപാദിന്റെ കരുണ. ഹരേ കൃഷ്ണ മഹാമന്ത്ര മിറക്കുലസ് ആണ് അത്. ശ്രീ ഹരിദാസ് ഠാക്കൂർ നാമജപം നിർത്തുന്നില്ല, നോൺ സ്റ്റോപ്പ് ആണ്.
അപ്പൊ ഭഗവാന്റെ അതുപോലെയാണ് സഞ്ജയന് ഭഗവാന്റെ വിശ്വരൂപം കണ്ടിട്ട് മതിയാവുന്നില്ല. ആർക്കാണ് ഗുരുവായൂരപ്പനെ ദർശിച്ചാ മതിയാവുക? നമുക്ക് മതിയാവോ? അതുപോലെയാണ് സഞ്ജയൻ ഇപ്പൊ പറയുന്നത്. വീണ്ടും വീണ്ടും ഓർത്തോർത്ത് അത്ഭുത പരതന്ത്രനാവുന്നു രാജാവേ എന്ന് പറയാണ്. അവസാനം ധൃതരാഷ്ട്രരുടെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടി. അതാണ് 78ാമത്തെ ശ്ലോകം. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാ നീതിർമതിർമമ. 1ാമത്തെ ശ്ലോകത്തിൽ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം ഇവിടെ പറയാണ്. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം എന്ന്. പാർത്ഥസാരഥിയായിട്ട് ഭഗവാനെ നമ്മൾ ആരാധിക്കണം അല്ലെ? ഇപ്പൊ ധൃതരാഷ്ട്രര് തന്റെ കക്ഷിക്ക് ജയം പ്രതീക്ഷിക്കേണ്ട എന്ന് സഞ്ജയൻ നേരിട്ട് പറയാണ്. കൃഷ്ണൻ കൂടെയുള്ളത് കൊണ്ട് അർജുനന്റെ കക്ഷി ജയിക്കും എന്ന് ഉറപ്പിക്കാം എന്നിവിടെ പറയാണ് സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് ഓർമ്മിപ്പിക്കുകയാണ്. പരമദിവ്യോത്തമ പുരുഷൻ, ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, ശാശ്വതമായ കാലം, കർമ്മം എന്നിവ ഈ 5ഉം ഭഗവാൻ കൃഷ്ണനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. സഞ്ജയൻ പറയാണ് കൃഷ്ണൻ എവിടെയാണോ അവർക്കാണ് ജയമുള്ളത് എന്ന്. അപ്പോ ബുക്ക് ഓഫ് ട്രാൻസ്ഫോർമേഷൻ ആണ് ഭഗവത്ഗീത. നമ്മളിപ്പോ ഭഗവത്ഗീത പഠിച്ചു അല്ലെ? പഠിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന നമ്മളല്ല. ഇപ്പൊ നമ്മളിൽ മാറ്റം വന്നിട്ടുണ്ട് അല്ലെ? പ്രപഞ്ച രഹസ്യം അറിയുന്ന ഭഗവാനോട് ചേർത്ത് വെച്ച മനസ്സിനെ മാത്രമേ സന്തോഷം ഉണ്ടാവുള്ളൂ. പ്രപഞ്ച സൃഷ്ടികർത്താവായ ഭഗവാനും വില്ലേന്തിയ അർജുനനും എവിടെയുണ്ടോ അവിടെയാണ് വിജയമുള്ളത് എന്ന് പറയാണ്. അപ്പൊ ജീവിതത്തില് ഡേ ടു ഡേ ലൈഫില് നല്ലൊരു സമയം ഭഗവാന് സേവനം ചെയ്യാൻ നമ്മൾ നീക്കി വെക്കണം. ഇപ്പോ ബുദ്ധിമാന്മാര് അങ്ങനെയാണ് ചെയ്യുക എന്ന്. ഇപ്പോ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനം ചെയ്യുക, ചാൻഡിങ്, സത്സംഗം എല്ലാം, ഭഗവത്ഗീതയുടെ സന്ദേശങ്ങള് വീണ്ടും വീണ്ടും മനനം ചെയ്യുക, ഭഗവാനോട് അടുക്കുക. അതാണ് നമ്മൾക്ക് ചെയ്യാനുള്ളത്. ഒരു ജീവനെ സന്യാസത്തിലേക്കും നൈഷ്കർമ്മ്യത്തിലേക്കും നയിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞു. ഏത് കർമ്മവും ഫലപ്രാപ്തിക്ക് ഭഗവത് പ്രസാദം വേണം. ഗുണഭേദമനുസരിച്ചാണ് ഇവിടെ എല്ലാം. നമ്മുടെ സ്വഭാവം കാണിക്കുന്നു. ചാതുർവർണ്ണ്യവും അങ്ങനെയാണ്. ഭഗവത് അർപ്പണമായിട്ട് സ്വധർമ്മം ചെയ്താല് സത്യസാക്ഷാത്കാരത്തിൽ എത്താം എന്ന് ഭഗവാൻ പറഞ്ഞു. മാത്രല്ല പൂർണ്ണ ശരണാഗതിയാണ് ജീവിത വിജയം തരുന്നത്. തന്റെ ഭക്തരെല്ലാം താൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പിന്തുടരണം എന്ന് ഭഗവാൻ ആഗ്രഹിക്കുകയാണ്. ഭഗവത്ഗീത ഇതൊരു മാർഗദീപമാവട്ടെ. എല്ലാ ക്ലേശങ്ങളിൽ നിന്നും നാം മുക്തരാവട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇപ്പോ ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. മാതാജി, എൻ്റെ സംശയം ഈ 45 മണിക്കൂർ കൊണ്ട് ഈ 75 ശ്ലോകത്തിന്റെ ഇത് പറഞ്ഞു തീരുമോന്നുള്ളതാണ് സംശയം. ഭഗവാൻ 45 മിനിറ്റ് കൊണ്ടാണ് 700 ശ്ലോകങ്ങള്. മിനിറ്റ് കൊണ്ട്. ഭഗവാൻ അതീന്ദ്രിയനാണ്, നമ്മെ പോലെയല്ല. എന്താ ഭൗതികത, ആ മെറ്റീരിയൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് ചിന്തിച്ചാല് പിടികിട്ടില്ല. അതാ ഭഗവാന്റെ അചിന്ത്യ ശക്തികള്. 45 മിനിറ്റ് കൊണ്ട് പറഞ്ഞ ഭഗവത്ഗീത സന്ദേശങ്ങളാണ് ഇപ്പൊ നമ്മള് 700 ശ്ലോകങ്ങളിലായിട്ട് ഇപ്പൊ നമ്മൾ പഠിച്ചത്. നമ്മൾ 18 ദിവസമല്ല, എത്ര ദിവസമായില്ലേ നമുക്ക്. ഇനിയും നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടോ? പരിപൂർണതയിലെത്തിയോ പഠിപ്പിന്റെ? ഇല്ല. അത് ഈ ലൈഫ് ടൈം മുഴുവൻ പഠിച്ചാലും എത്തില്ല. ഒന്നും ആയിട്ടില്ല. വെറുതെ ഒന്ന് തൊട്ട് നോക്കി. ഏതൊക്കെയോ മനസ്സിലായി. ഇന്ന് കനകമ്മ മാതാജി വന്നില്ല? വന്നൂലോ. സുഖ. എന്തൊക്കെയാ വിവരമായിരിക്കല്ലോ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കണ്ടേ? എഴുതിയൊരു വായിക്കൂ. ആദ്യം ഒന്നാമത്തെ തൊട്ട് വായിക്കൂ.
വായിച്ചോ. വിശുദ്ധീകരിക്കുന്ന 3 കർമ്മങ്ങൾ എന്തെല്ലാം? യജ്ഞം, വിശുദ്ധി ദാനം, തപസ്. വിശുദ്ധീകരിക്കുന്ന കർമ്മം എന്താ? യജ്ഞം, യജ്ഞം, ദാനം, തപസ്സ. തപസ്. ആ കർമ്മങ്ങൾ എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? ആസക്തിയോ ഫലോദ്ദേശയോ കൂടാതെ. ആ യജ്ഞം ഞാൻ തപസ്സല്ലേ? അതെ. കർമ്മങ്ങൾ എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? കൂടാതെ. ഫലോദ്ദേശമോ കൂടാതെ. ആ കൂടാതെ. ആസക്തിയോ മൂന്ന് ഗുണത്തിലുള്ള ത്യാഗങ്ങൾ. ഉം. സാത്വികം, രാജസം, താമസം. അതിന്റെ വിശദീകരണം എഴുതണം. അതെ. 3 ശ്ലോകങ്ങളിലായിട്ടാ കിടക്കുന്നുണ്ടാവുക. വ്യാമോഹം കൊണ്ട് ചെയ്യുന്ന കർമ്മം തമോ ഗുണത്തിലുള്ളതാണ്. ഉം. അതെ. അതെ. പിന്നെ രാജസവും സാത്വികവും പറയണം. നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസം. രാജസം. സാത്വികം ഭൗതിക സംഘരഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അതെ. പിന്നെ അടുത്തത് മിശ്രം. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്താണ്? വ്യക്തികൾക്ക് ഈ 3 കർമ്മഫലങ്ങളെയും മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അതിന്റെ അനിഷ്ടം എന്ന് പറയുന്നത് നരകത്തിലേക്ക് നയിക്കുന്ന, ഇഷ്ടം എന്ന് പറഞ്ഞാൽ പാപം. സ്വർഗത്തിലേക്ക്. അനിഷ്ടം പാപമാണ്, ഇഷ്ടം പുണ്യമാണ്. അനിഷ്ടം പാപകർമ്മങ്ങള്, അതിന്റെ ഫലം. ഇഷ്ടം എന്ന് പറഞ്ഞാൽ പുണ്യകർമ്മ ഫലം. പിന്നെ മിശ്രം എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി. പിന്നെ കർമ്മ നിർവഹണത്തിനുള്ള 5 കാരണങ്ങൾ. അധിഷ്ഠാനം, കർമ്മം ചെയ്യുന്നയാള്, കാരണങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ്. കാരണങ്ങളല്ല മാതാജി, കരണങ്ങൾ. സെൻസസ്. ഇന്ദ്രിയങ്ങൾ. ഇന്ദ്രിയങ്ങൾ. അതെ, ഇന്ദ്രിയങ്ങൾ. കാരണങ്ങൾ അതിനകത്ത് കിടക്കും. അല്ല, കരണമാണ്. അത് ഇന്ദ്രിയ സെൻസസ്. അതെന്തോന്ന് മാതാജി? ചെയ്യുന്നത് കാരണങ്ങൾ. ആൻസർ എന്തോന്ന് മാതാജി? ഒന്ന് പറഞ്ഞു കൊടുക്കൂ. 5 കാരണങ്ങൾ. അധിഷ്ഠാനം അല്ലെങ്കിൽ ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ, കരണങ്ങൾ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ് എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ. അതെ. അടുത്തത് 13-ാമത്തെ അല്ലേ? 13 ഇപ്പൊ പറഞ്ഞത്. ഇപ്പൊ 5-ാമത്തെ പറഞ്ഞത്. ശ്ലോകം 13-ാമത്തേത്. അത് 14. ജ്ഞാനത്തെ കുറിച്ച് 3 ഗുണത്തിലുള്ള ജ്ഞാനം. അതെ, 3 ഗുണത്തിലുള്ള ജ്ഞാനം. സാത്വിക ജ്ഞാനം, രാജസ ജ്ഞാനം, തമോ ഗുണജ്ഞാനം. അത് എല്ലാ ജീവസത്തകളിലും ഒരേ ആത്മചൈതന്യം നിലകൊള്ളുന്നു. കാണാൻ കഴിയുന്ന ചൈതന്യം കാണാൻ കഴിയുന്ന വ്യക്തി സാത്വിക ജ്ഞാനിയാണ്. രാജസം ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണ്. തമോ ഗുണത്തിലുള്ളത് കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെ എന്ന് കരുതി നിസ്സാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമായ അറിവ് തമോ ഗുണാത്മകമാണ്. അങ്ങനെ 3 അതെ. അടുത്തത് കർമ്മം. 3 ഗുണത്തിലുള്ള കർമ്മം. കൂടാതെയും എന്താണ്? യാഗദോഷരഹിതമായ ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ ചെയ്യുന്ന കർമ്മ സാത്വികം. തന്റെ ആഗ്രഹം നിറവേറ്റാനോ ധനം, സുഖം, യശസ് എന്നിവയ്ക്ക് വേണ്ടി ആസക്തിയുടെ കർത്തവ്യബോധത്തോടെ ചെയ്യുന്ന കർമ്മ രാജസം. രാജസകർമ്മം. സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് അതുകൊണ്ട് നാശമോ ഉപദ്രവമോ എന്ന് നോക്കാതെ അവനവന്റെ സുഖത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മം താമസം. അടുത്തത്
അടുത്ത് 3 ഗുണത്തിലുള്ള ബുദ്ധി. ഉം. അതല്ലേ? 3 ഗുണത്തിലുള്ള കർത്താവല്ലേ അടുത്തത്? കർത്താവ് കർത്താവ്. കർത്ത- ഭൗതിക പ്രകൃതിയുടെ നിയന്ത്ര ത്രിഗുണവുമായി ബന്ധമില്ലാത്ത അല്ല, 3 ഗുണത്തിലുള്ള കർത്താവിനെ പറ്റിയല്ലേ പറയുന്നത് അടുത്ത എട്ടാമത്തെ കർത്താവ്. question. ഉം. സന്തോഷ സന്താപങ്ങളെ ഒരേ വിധത്തിൽ കൈക്കൊള്ളുന്ന കർത്താവ് സാത്വികൻ. അതായത് ഒന്ന് ശ്ലോകം പറയൂ, ഏതാന്നുള്ളത്, ഏത് നമ്പറാണ് ശ്ലോകത്തിന്റെ? അത് കൊടുത്തിട്ടില്ല. കർത്താവ് സാത്വികൻ. ശ്ലോകം 32 ഓ 32 അല്ലേ? 32. 14 അല്ലേ? 32, 34 വരും. ഉത്തരവല്ല കർത്താവ്. അതുൽ ക്ലിയറായി പറയാം. 3 വ്യക്തിയുള്ള കർത്താവ് കർത്താവല്ലേ പറയുന്നത്, ബുദ്ധിയല്ലല്ലോ, ബുദ്ധിയാണത്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ നിത്യാഹങ്കാരം ത്യജിച്ചും സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടിയും അപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനത്രേ സാത്വികൻ. അത് 26 ശ്ലോകം. 26. പ്രവൃത്തിയിലും അതിന്റെ ആസ്വദനും ആ ഫലങ്ങൾ അനുഭവിക്കുവാൻ ആഗ്രഹമുള്ളവന് ലോഭിയും ഈർഷ്യാലുവും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവത്രേ രാജസൻ. എപ്പോഴും ശാസ്ത്രനിഷ്ഠമായ 26 26, 27, 28. എപ്പോഴും ശാസ്ത്രനിഷ്ഠങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനുമായ ഒരാളെ താമസൻ എന്ന് പറയുന്നത്. 9 30 ഗുണത്തിലുള്ള ബുദ്ധി. 3 ഗുണത്തിലുള്ള ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത് ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടത് എന്തെന്നും കാരണങ്ങളും മോശകാരണങ്ങളും എന്തെന്നറിയുന്നത് സാത്വിക ബുദ്ധി. വിവേചനം. ധർമ്മം എന്ത് അധർമ്മം എന്ത് എന്ന് ചെയ്യേണ്ടതെന്നും ചെയ്യേണ്ടത് വേർതിരിച്ചറിയുന്നത് രാജസ ബുദ്ധി. അതെ. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിയിൽ പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാണ്. ബുദ്ധി. വ്യഭിചാരിണ്യ എന്ന വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? കൃഷ്ണാവബോധത്തിന് ഇവരെ മറ്റ് പ്രവൃത്തികൾ ഒരിക്കലും അതിൽ നിന്ന് വ്യതിചലിപ്പിക്കില്ലെന്ന് വ്യതിചലിപ്പിക്കില്ലെന്ന് വാക്കാണ് അവ്യഭിചാരിയെന്ന്. അല്ല, നിശ്ചയദാർഢ്യത്തോടെ ഒഴുകി സാത്വികൻ ചെയ്യുന്ന പ്രവൃത്തി അവ്യഭിചാരിണ്യം എന്ന് പറയുന്നു. 3 ഗുണത്തിലുള്ള നിശ്ചയം. യോഗാനുഷ്ഠത്താൽ ലോകത്തെ നിലനിർത്തിയും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികം. സാത്വികം. ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മ, അധർമ്മം, കാമം എന്നിവ സ്വീകരിക്കുന്നത് ഫലകാംക്ഷയെത്തിരുന്ന നിശ്ചയം രാജസം. ശ്ലോകം പറഞ്ഞിട്ട് 34, വിഷാദം, മതം എന്നിവയ്ക്ക് 34, 36. 33, 34, 35. 3 ഗുണത്തിലുള്ള സുഖം. 33. സുഖം 35 3 ഗുണത്തിലുള്ള സുഖം. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ ശ്ലോകം പറഞ്ഞ ചേട്ടാ. 37, 38. ആ സുഖത്തെ സാത്വിക സുഖം എന്ന് പറയും. 37. ആ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് വിഷയങ്ങളോട് ചേരുമ്പോൾ ഉണ്ടാകുന്ന സുഖം തുടക്കത്തിൽ അമൃതല്യം, ഒടുവിൽ വിഷപ്രായമായും ഉള്ള സുഖം രാജസം. രാജസ്. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്തവും ആദ്യം മുതൽ അവസാനം വരെ നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവ ഉണ്ടാകുന്നതുമാണ് താമസ സുഖം. ബ്രാഹ്മണരുടെ പ്രവർത്തികളുടെ ഗുണവിശേഷങ്ങൾ എന്തെല്ലാം?
ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, വിജ്ഞാനം, ആസ്തിക്യം. ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവർത്തനം. മദ്വ്യപാശ്രയ എന്നതിന്റെ അർത്ഥം പരമപുരുഷന്റെ സംരക്ഷണത്തിൽ 13-ാമത്തെ ഒന്ന് പറഞ്ഞുതരാം. ബ്രാഹ്മണരുടെ പ്രവൃത്തിയുടെ ഗുണവിശേഷങ്ങൾ. അത് ശാന്തത, 42 കൃത്യമായിട്ടുണ്ടല്ലോ. ശാന്തത അല്ലേ? ശാന്തത, ആത്മസംയമനം, ആ തപസ്, ആയിക്കോട്ടെ. സത്യസന്ധത, വിശുദ്ധി ക്ഷമ, സത്യസന്ധത, വിജ്ഞാനം, ആസ്തിക്യം. വിജ്ഞാനം ആസ്തിക്യം. ഞാനുണ്ട്. ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം. ആസ്തിക്യം. ആ മനസ്സിലായി. യഥേച്ഛസി തഥാ ഗുരു. ഹിതമെന്ന് തോന്നുന്നത് ചെയ്യുന്നതിനെയാണ് ഇല്ല, 14 പറഞ്ഞോ. മദ്വ്യപാശ്രയം. പരമപുരുഷന്റെ സംരക്ഷണത്തിൽ. സംരക്ഷണം, പരമപുരുഷന്റെ സംരക്ഷണം അതല്ലേ? 14. യഥേച്ഛസി തഥാ കുരു. അതാ ഗുരു. ഹിതമെന്ന് തോന്നുന്നത് ചെയ്യുക. ഭഗവത്ഗീതയുടെ കാതൽ ഏതാണ്? സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക. ഞാൻ നിന്നെ സകല പാപത്തിൽ നിന്നും മോചിപ്പിക്കാം. ഭയപ്പെടേണ്ട എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഇതല്ലേ പൂർണ്ണബോധത്തോടെ കൃഷ്ണൻ ചെയ്യപ്പെടുന്ന പൂർണ്ണബോധത്തോടെ കൃഷ്ണനെ ചെയ്യപ്പെടുന്ന സേവനം തന്നെ ജ്ഞാനത്തിന്റെ അതിഗോപ്യമായ അംശം. ഇതാണ് ഭഗവത്ഗീതയുടെ കാതൽ, അതല്ലേ? അതാണ്. പൂർണ്ണബോധത്തോടെ കൃഷ്ണന് അല്ലെ ഭഗവാന് ചെയ്യപ്പെടുന്ന സേവനം തന്നെ ജ്ഞാനത്തിന്റെ അതിഗോപ്യമായ അംശം. ഇതാണ് ഭഗവത്ഗീതയുടെ കാതൽ. മാതാജി എങ്ങനെയുള്ളവർക്ക് അതൊന്നും കൂടെ പറഞ്ഞു തരുവാ. കാതലിന്റെ പൂർണ്ണബോധത്തോടെ കൃഷ്ണന് ചെയ്യപ്പെടുന്ന സേവനം തന്നെ ജ്ഞാനത്തിന്റെ മുഖ്യമായ അംശം. അതിഗോപ്യമായ അംശം. സേവനമാണ് ജ്ഞാനത്തിന്റെ അതിഗോപ്യമായ അംശം. അതാണ് ഭഗവത്. 66-ാം ശ്ലോകം. എങ്ങനെയുള്ളവർക്ക് ഈ ജ്ഞാനം ഉപദേശിക്കരുത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭക്തിയില്ലാത്തവർക്കും ഭക്തിയില്ലാത്തവനും ഭക്തസേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും ഭഗവാനോട് അസൂയ ഉള്ളവർക്കും രഹസ്യമായി ഞാൻ ഉപദേശിക്കരുത്. ഉപദേശിക്കരുത്. കൃഷ്ണനെ കുറിച്ചുള്ള ജ്ഞാനം നേടേണ്ടത് എങ്ങനെയാണ്? അതെന്തോ ഗുരുവിലൂടെ. നേടേണ്ടത് നേരിട്ടല്ല, ഗുരുവിലൂടെ. ഇതിനെ കുറിച്ചുള്ള ജ്ഞാനം നേടേണ്ടത് ഉത്തമനായ ഗുരുവിലൂടെയാണ്. 17 എന്തായിരുന്നു? 17 എങ്ങനെയുള്ളവർക്ക് ജ്ഞാനം ഉപദേശിക്കരുത്. ഭക്തിയോ ഇല്ലാത്തവർക്കും ഓ തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവനത്തിൽ ഏർപ്പെടാത്തവർക്കും അവർക്കും ഉള്ളൂ. ഭഗവാൻ മാതാജി എവിടെ പോയി? എനക്കൊന്നുമില്ലല്ലോ. ഇവിടെയുണ്ട്. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അപ്പൊ നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞു. പെർഫെക്റ്റ് ആയി. ഇല്ല ഒന്നും പറ്റില്ല. ആകെപ്പാടെ കൺഫ്യൂഷനായി മൊത്തം. എന്നാ അതിന്റെ പരീക്ഷ? എന്നാ വെക്കേണ്ട പരീക്ഷ? നാളെയാണോ? നാളെ വേണ്ട. നാളെ വേണ്ട മാതാജി. വേണ്ട. പിന്നെന്ന് വേണം? തിങ്കളാഴ്ച മതി. അതുവരെ സ്റ്റഡി ഹോളിഡേ. ചൊവ്വാഴ്ച. മാതാജിനെ കാണാൻ പറ്റില്ല. ഏതാ? നാളെ മാതാജിനെ കാണാൻ പറ്റില്ല. നാളെ പഠിക്കല്ലേ? നിങ്ങൾ ഇരുന്ന് പഠിക്കുമ്പോ പിന്നെ കാണാം. ഇത്ര ദിവസം കാണാണ്ടിരിക്കുമ്പോ അതും ഒരു മോശമല്ലേ? നമുക്ക് മോശമല്ല, ഒരു വിഷമമാ കാണാതിരിക്കുന്നത്. വിഷമമുണ്ട്. അത് തന്നെ, വിഷമമുണ്ട്. നിങ്ങൾ പഠിക്കൂ, പരീക്ഷയ്ക്ക് കാണാലോ. പിന്നെ അടുത്ത ക്ലാസ് തുടങ്ങില്ലേ നമ്മള്? അതൊരു 10 മിനിറ്റ് കാണില്ല. മറ്റു ബാച്ചുകാരൊക്കെ 15-ാം അധ്യായം 16-ാം അധ്യായം 14, 15 എത്തിയിട്ടുള്ളൂ. മാതാജി കൃത്യമായിട്ട് എന്നാ എക്സാം? ചൊവ്വാഴ്ചയല്ലേ? ചൊവ്വാഴ്ച. മണിക്കല്ലേ? ഇതേ സമയം. നമ്മുടെ ക്ലാസിന്റെ സമയം.
മാതാജി കനകമാതാജി ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്നാ പറഞ്ഞ? കനകമ്മ കുഴപ്പമില്ല മാതാജി അല്ലേ? കുഴപ്പമില്ല കുഴപ്പമില്ല. ഫസ്റ്റ് ചാപ്റ്റർ ഉണ്ടാവോ? എന്താ? ചാപ്റ്റർ ലാസ്റ്റ് ആറെണ്ണം അതോ ഒന്നോട്ട് 6 മാത്രം. 13 മുതൽ 18 വരെ അല്ലേ? അത്രേ ഉള്ളൂ. മാതാജി സിമ്പിളെ ചോദിക്കാവേ. സിമ്പിള്. ഉറങ്ങിയ പോലും എഴുതാൻ പറ്റും നിങ്ങൾക്ക് അതുപോലത്തെ. ഇത് ഭയങ്കര ഗംഭീര മഴ നടക്കുകയാണ് ഇവിടെ. ആ എവിടെയോ? എവിടെ സ്ഥലം? ഞങ്ങള് പത്തനംതിട്ട കോന്നി. ആ അയ്യോ, ഭയങ്കര മഴ. അയ്യപ്പസ്വാമിന്റെ ജില്ല അല്ലേ? മരിച്ച് ഇരിക്കാൻ വയ്യ ഇവിടെ. കൂടുതൽ മഴ കോന്നിക്കാണ്. കൂടുതൽ കോന്നിക്കാണ് കിട്ടുന്ന മഴ. എപ്പോഴും കിട്ടും. നല്ല ഗ്രീനറി അല്ലേ കംപ്ലീറ്റ്. മുനിയാലപ്പുഴ ക്ഷേത്രത്തിനടുത്താണോ? നമുക്കൊരു 7 കിലോമീറ്റർ. മലയാളപ്പുഴ 7 കിലോമീറ്റർ. അപ്പൊ സ്ഥലം കോന്നി. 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 വിശ്വസിക്കാനേ ആകുന്നില്ല മഴ പെയ്യുന്നുണ്ട് പറയുമ്പോ. എന്തോ? വിശ്വസിക്കാനേ ആകുന്നില്ല മഴ പെയ്യുന്നുണ്ട് പറയുമ്പോ. എത്ര നേരം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്ലാസ് തുടങ്ങിയ മഴ. ഓ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തകർപ്പ മഴയാ. നല്ല മഴ. നല്ല തണുപ്പല്ലേ? ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവമാണ് 27-ാം തീയതി. അതിനു മുമ്പ് നല്ലൊരു മഴ പെയ്ത് ഭഗവാനൊക്കെ നല്ല ശുദ്ധീകരിക്കും. അമ്പലത്തിന്റെ പൊടിയൊന്നും കഴിക്കണ്ടല്ലോ നമ്മള്. ആ